May the name of the Lord be glorified. We praise God for what He's been doing in our lives all these days, weeks, months, and even years and decades if we have come to know the Lord personally. We welcome all of you in the glorious name of our Lord and Savior, Jesus Christ. We also welcome on behalf of the Kodambakkam Christian Brethren Assembly and the GLM Bookshop Ministries in Chennai. Today, to start with, we request Brother Jabraj from Eril Nagar. Brother Jabraj, evangelist, he will lead us with the opening prayer. Over to Eril Nagar, evangelist Jabraj. Jabraj. என் நேசிக்கும் எங்கள் ஆண்டவரே, அருமையான மாணவர்களுக்காக நன்றி வரும்பட்டிருக்கின்றோம். சோதனைகள் எங்கள் தாவி இந்த நாளிலே உடைய வார்த்தை கேட்கக்கூடிய வாய்ப்பு எங்களை சந்தி அதற்கு அமைத்திருக்கிறோம். அந்த விசேஷமாக குடும்பமாக பென்சனுக்கு அமைத்திருக்கிறோம். கத்தாவே அந்த டியூமிட்டை நடத்துவதற்கு அந்த சந்தோஷம் அவருக்கும் கொடுத்த கத்தாவை தெரிவிக்காக நன்றி செலுத்துறோம். அனைவரும் கத்தாவை என்றும் சந்திய வார்த்தை கேட்க அந்த வாய்ப்பை தந்து அதற்காக நன்றிக்கிறோம். அந்த தற்கொண்டு இணைந்திருக்கிற ஒவ்வொரு பிள்ளைகளுக்காக சொல்லிக்கிறோம். ஒரு ஆசிரியர் தடையில்லாமல் இந்த வார்த்தை தெரிய வாய்ப்பை சேர்வதற்கு உதவியாக சொல்லிக்கின்றோம். இன்னும் கத்தாரை இவை இணைப்புள்ள பிள்ளைகளுக்காக சொல்லிக்கிறோம். அவருடைய ஏற்றினர் இணைந்து இந்த வார்த்தை கேட்கக்கூடிய வாய்ப்பை தரும்படியாக நான் சொல்லிக்கிறேன். தாவை விதமாக இருக்கட்டும், ஆடைகள் இருக்கட்டும், அது விசேஷமாக செய்து கொடுக்க தாசனுக்காக சொல்லிக்கிறோம். பசுத்த அவயங்களமாக அவனை மதித்து எங்களோடு பேசுவதற்காக நன்றி செலுத்துகிறோம். எல்லாவற்றையும் தத்தியம் மேற்கொள்ளமாக கத்தராக இயேசு சாமர்த்தியம் சிவகேடும் தொடர்புத்தாவை. ஆமே. Thank you, Brother Jabraj from Eril Nagar in Chennai for the prayer. Now we are going to the singing time. We have with us Brother Shibu Jose from Udamalpet Assembly, Brethren Assembly. Over to Brother Shibu Jose in Udamalpet. கர்த்தருடைய நாம் மேம்படுவதாக மீண்டுமாக இந்த ஜூம் இணைப்பின் மூலமாக இணையபடியாக கர்த்தர் பாராட்டும் கிருபிக்க நன்றி செலுத்தும். கர்த்தரை துதித்து ஒரு துதிப்பாடலோடு கூட இந்த நாள் கொடுத்து ஆரம்பிப்போம். சிருஷ்டிக்கும் எஜமான நீரே, சர்வ சிருஷ்டியை காப்பவர் நீரே, எங்கள் இதயத்தில் உம்மை போற்றுகிறோம், என்றென்றும் பணிந்து தொழுவோ. சர்வ சிருஷ்டிக்கும் எஜமான நீரே, சர்வ சிருஷ்டியை காப்பவர் நீரே, எங்கள் இதயத்தில் உம்மை போற்றுகிறோம்,
என்றென்றும் பணிந்து தொழுவோம். ஹல்லேலூயா. பூமி ஒழிந்து போனாலும் உம் வார்த்தை என்றும் மாறாதே. இவ்வாழ்க்கை அழிந்து மறைந்து போ, விசுவாசி என்றென்றும் நிலைப்பான். பூமி ஒழிந்து போனாலும் உம் வார்த்தை என்றும் மாறாதே. இவ்வாழ்க்கை அழிந்து மறைந்து போ, விசுவாசி என்றென்றும் நிலைப்பார். நீரே சர்வ சிருஷ்டியை காப்பவர் நீரே, எங்கள் இதயத்தில் உம்மை போற்றுகிறோம், என்றென்றும் பணிந்து தொழுவோம். நீர்வரும் ஜீவரும் நீரே, என்னை காக்கும் கர்த்தரும் நீரே, என்னை உமக்கு என்றும் அர்ப்பணித்தே, என் வாழ்வில் ஜோதியும் நீரே. என்ன நீர்வரும் ஜீவரும் நீரே, என்னை காக்கும் கர்த்தரும் நீரே, என்னை உமக்கு என்றும் அர்ப்பணித்தே, என் வாழ்வில் ஜோதியும் நீரே. ஹல்லேலூயா. Oh.
No, brother, thank you. Okay. We thank for the songs from our dear brother Shibu Jose from Udamalpet. He has had been part of this ministry for nearly almost 9 months. We praise God and has really come to sing songs whenever Kodambakkam Christian Assembly wanted that. We praise God, and may the name of the Lord be
be glorified through this. We welcome once again all of you in the glorious name of our Lord and Savior, Jesus Christ. We also welcome on behalf of the Kodambakkam Christian Brethren Assembly in Chennai. We have today along with us, as we had for the past 2 days, Evangelist Abby K. George from Malleshwari near Pathanamthitta in Kerala. And our dear brother has had been taking from the topic, let us arise, arise and let us build. Arise and let us build, from the book of Nehemiah. And the Lord has been speaking to us on the second day before yesterday, and how he was a man of inquiry, a man of praying with crying heart, and he identified himself with his people and prepared to lead the people. The hand of God thus was with him. And yesterday we had seen the problems, the pressures from outside as well as from inside. May the blessed Lord lead, also enable us to understand how to solve these problems in a spiritual manner. We welcome our dear brother, Evangelist Abby K. George, to this evening, 217th Kodambakkam Zoo Bible Study Meeting. We also have with us for the translation, Evangelist John Kennedy from Wattrap in Vidyanagar district in Tamil Nadu. We praise God for him also having joined us this evening time. We welcome our dear brother John Kennedy to this evening time. Now we are going into this evening Bible study for the prayer of the Bible study. I request Brother Alphonse, Evangelist from Madurai, Brother Evangelist Alphonse from Madurai, to pray for the blessing of the Bible study. Over to Madurai, Evangelist Alphonse. General Sayyavol. Praise the Lord. Jeval Sayyavol. Kiravayam, Anbam, Thayam, Nirindu, Yengal Paraloga Pithave, இந்த மாலை வேலைக்காக நாங்கள் நன்றி செலுத்துகிறோம். கடந்த நாட்களிலும் நம்முடைய கிருபையினால் எங்களை தாங்கி வழி நடத்திய கிருபைக்காய் சோத்திரம். தினந்தோறும் கர்த்தருடைய வார்த்தையை நாங்கள் கேட்கும்படியாக உதவி செய்தீர், அதற்காக சோத்திரம். இப்பொழுதும் ஆண்டவரே, அநேக சகோதரர்களாக சபையாக கர்த்தாக இந்த ஜூ மூலமாக நாங்கள் ஆவியிலே இணைந்து ஐக்கியப்பட்டு கர்த்தருடைய சமூகத்திலே இருக்கத்தக்கதாக கூடி வரத்தக்கதாக நீர் கிருபை பாராட்டினீர், அதற்காக ஸ்தோத்திரம் செய்கிறோம். பாடலின் மூலமாக நம்முடைய நாமத்தை மகிமைப்படுத்த ஆண்டவரே சகோதரருக்கு கொடுத்த கிருபைக்காய் ஸ்தோத்திரம் செய்கிறோம். எப்பொழுதும் ஆண்டவரே நம்முடைய சமூகத்திலே நம்முடைய வார்த்தைக்காக நாங்கள் காத்திருக்கிறோம். நம்முடைய வார்த்தையை கொண்டு கர்த்தாவே நம்முடைய ஊழியக்கார் மூலமாய் எங்களோடு இடைப்படும்படியாக, நாங்கள் அதை கற்றுக்கொள்ளும்படியாக, அதன்படி சேவிக்கத்தக்கதாக எங்களை பலப்படுத்துங்க. மொழிபெயர்ப்பு செய்யக்கூடிய சகோதரையும் எடுத்து பயன்படுத்த கர்த்தாவே ஆண்டவரே கூடி வந்த ஒவ்வொருவர்களையும் ஆசீர்வதியுங்க. அடியானுக்கும் ஆண்டவரே இந்த வார்த்தை ஆண்டவரே பயனுள்ளதாக ஆசீர்வாதமாக இருக்கத்தக்கதாக கிருபை செய்யும்படியாய் உம்முடைய கருத்துல ஒப்பிவித்து கர்த்தராகிய இயேசு கிறிஸ்து நாமத்தினால் வேண்டிக் கொள்கிறோம் நல்ல பிதாவே, ஆமென். Thank you, Evangelist Alphonse from Madurai, for the prayer. Now we take you over to Malleshwari, Brother Abby K. George, and to Vidyanagar, to Brother John Kennedy. കർത്താവിന്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആണ്ടവർ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമം മഹിമപ്പെടുവാനാക. ഈ സന്ധ്യാസമയം വീണ്ടും നമുക്ക് ഒരുമിച്ച് ഈ പ്ലാറ്റ്ഫോമിലൂടെ ദൈവവചനത്തിന് മുൻപാകെ ഇരിപ്പാൻ കർത്താവ് വീണ്ടും ഒരു സാവകാശം തന്നു. இந்த மாலை நேரத்துல இப்படியாக இந்த சூம் கூடிய மூலமாக நம்ம ஒருவர் சந்திக்கவும் வேதவசனத்தை நாம் பங்கு கொள்ளவும் தேவன் நல்ல ஒரு வாய்ப்பு கொடுத்திருக்கிறார்.
നമ്മുടെ ഹൃദയത്തെ തൊട്ട് ഉണർത്തുന്ന നല്ല ഗാനങ്ങൾ ഈ രാത്രിയിലും ശ്രദ്ധിപ്പാൻ കർത്താവ് സഹായിച്ചു. നമ്മ ഹൃദയത്തിക്ക് ആർദ്രൽ തരക്കൂടിയ നമ്മ ഹൃദയത്തെ ഉണർത്തക്കൂടിയ നല്ല അരുമയാണ് പാടുകളെ പാട ദേവൻ കൃപ ചെയ്ത. പ്രത്യേകിച്ച് കോടമ്പാകം ദൈവസഭയുടെ ചുമതലയിൽ ക്രമീകരിച്ച ഈ ബൈബിൾ ക്ലാസ്സിൽ എനിക്കും ഈ നിലയിൽ ദൈവോദനം ശുശ്രൂഷിപ്പാൻ ലഭിച്ച അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രത്യേകിച്ച് പ്രിയ സന്തോഷ് ജോൺസാനോടും ഒന്ന് നന്ദി പ്രാരംഭമായി അറിയിക്കുന്നു. ഇതേപോലെ കോടമ്പാക്കം സഭയോട് കൂടെ ചേർന്ന് നാനും കത്തോടെ വസനത്തെ പകർന്നു കൊടുക്കവും ദൈവ പിള്ളേരോട് കൂടെ ഐക്യമായിരിക്കവും ദേവൻ കൊടുത്ത കൃപയ്ക്കാക ആണ്ടവർ നന്ദി ചെലുത്തുകേ. അവിടെയുള്ള ദൈവജനത്തെ തുടർന്നും കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. അങ്ങേരിക്കുന്ന കത്തോടെ പിള്ളേരെ ദേവൻ അധികമായി ആശീർവദിപ്പാറാക. ഈ മെസ്സേജ് തമിഴിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ജോൺ കെന്നഡി ബ്രദറിനെ ഓർത്തും ദൈവത്തെ സ്തുതിക്കുകയും പ്രത്യേകം എന്റെ നന്ദിയും ഈ സമയത്ത് അറിയിക്കുന്നു. இந்த மெசேஜை தமிழ்ல டிரான்ஸ்லேட் செய்கிற அருமையான பிரதர் ஜான் கெண்டர் நினைத்து நான் நன்றி சொல்லுகிறேன். சில நாடுகளுக்கு சேஷம் ஞங்களுக்கு ஒருமிச்சு மீண்டும் ஈ நிலையிலுள்ள சுசூஷியலாயிருப்பான் கர்த்தாவ் அனுமதிச்சு. அநேக நாட்களுக்கு அப்புறமாக கத்தோட ஊழியத்தை செய்ததிலே நாங்கள் ஒருமித்து கூடி வர தேவன் எங்களுக்கு உதவி செய்தார். കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും തുടർന്നുള്ള ദിവസങ്ങളിലും ധാരാളം അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ ദാസനും പ്രിയപ്പെട്ടവരെയും ദൈവം തുടർന്ന് ആശീർവദിപ്പാറാക. നാം നെഹെമ്യാവിന്റെ പുസ്തകത്തിൽ നിന്ന് എഴുന്നേറ്റ് പണിയുക എന്നുള്ള വിഷയമാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലും ഇന്നും നാം ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. നാം നെഹെമ്യാവിൻ പുസ്തകത്തിൽ നിന്ന് എഴുന്നു കെട്ടും വാർത്തകൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. നെഹെമ്യാവ് എന്ന വ്യക്തിത്വത്തിന്റെ ചില പ്രത്യേകതകൾ നാം പ്രാരംഭ ക്ലാസ്സിൽ ചിന്തിപ്പാൻ ഇടയായി തീർന്നു. നെഹെമ്യ എന്നവരുടെ വാൾക്കയുടെ ചില തനിപ്പെട്ട കാര്യങ്ങളെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. നാം എഴുന്നേറ്റ് പണിയുക എന്ന് പറയുമ്പോൾ നാം എഴുന്നേൽക്കുന്നതിന് മുൻപ് ഒരു നേതൃത്വം എഴുന്നേൽക്കണം എന്നുള്ളത് ആ വിഷയത്തോടുള്ള ബന്ധം നാം ചിന്തിച്ചു. എഴുന്ന് കട്ടുവോം എന്ന് സ്വലക്കുമ്പോഴാക നമുക്ക് മുന്നാടിയെ അവർ എഴുന്നിരിക്കൂടിയ ഒരു തലമത്വം അങ്ങ് എളുമ്പിരിക്ക വേണ്ടും. ആ നേതൃത്വത്തിനുണ്ടാകേണ്ട നാല് ഗുണങ്ങൾ നാം പ്രാരംഭ ക്ലാസ്സിൽ ചിന്തിപ്പാനിടയായി. അന്ത തലമിത്വക്ക് തേവേന നാല് ഗുണാതിശയങ്ങൾ എന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നോ. അങ്ങനെ നെഹെമ്യാവ് എന്ന നേതൃത്വം ആ ഒരു ലീഡർ എഴുന്നേറ്റപ്പോൾ ജനം നെഹെമ്യാവിന് പിന്തുണയുമായി ധൈര്യമായി കൂടെ നിൽപ്പാനിടയായി തീർന്നു. അപ്പടി ഒരു നല്ല ഒരു തലമത്വം നിറഞ്ഞ ഒരു തലമത്വം എളിമിന പോത് അവർക്ക് പിൻപാക നല്ല ഒരു അരുമയാണ് ജനക്കൂട്ടങ്ങൾ അങ്ങ് എളിമിനത്. അവർ ഉത്സാഹത്തോടുകൂടെ പണി ആരംഭിച്ചപ്പോൾ ശത്രുവിന്റെ പ്രതികൂലം ഉണ്ടായി എന്ന് ഇന്നലത്തെ ക്ലാസ്സിൽ നാം ചിന്തിപ്പാനിടയായി. നേറ്റേക്ക് അവർ ഉത്സാഹത്തോട് എളുമ്പി കട്ട ആരംഭിക്കുമ്പോൾ ശത്രുവിന്റെ വേലയും അങ്ങ് നടന്നതെന്ന് ചൊല്ലി ചിന്തിത്തോം. പുറത്തുനിന്നും അകത്തുനിന്നുമുള്ള പ്രതികൂലങ്ങളാണ് അവർ അഭിമുഖീകരിക്കേണ്ടതായിട്ട് വന്നത്. അങ്ങേ വെളിയിലിരുന്ന് വരക്കൂടിയ പ്രശ്നങ്ങളെയും ഉള്ളിലിരുന്ന് പ്രശ്നം വരക്കൂടിയും സമാളിക്ക വേണ്ടിയ സൂനില അങ്ങ് ഏർപ്പെട്ടത്. പുറത്തുനിന്ന് രണ്ട് നിലയിലുള്ള പ്രതികൂലങ്ങളാണ് ഉണ്ടായത്. വെളിയിലിരുന്ന് രണ്ട് വകയാണ് പ്രശ്നങ്ങൾ ഇരുന്നത്. ഒന്ന്, പരിഹാസത്തിന്റെ വാക്കുകൾ ഇവർ നേരിടേണ്ടതായിട്ട് വന്നു. മുതലാവത് പരിഹാസത്തിന്റെ വാർത്തകളെ അവർ സന്ധിക്ക് വേണ്ടിയിരുന്നത്. രണ്ട്, ചുറ്റുമുള്ള ശത്രു രാജ്യങ്ങൾ ഇവർക്കെതിരെ ഒന്നായി പോരെടുക്കുവാൻ ഇടയായി തീർന്നു. അതുക്കപ്പുറമാണ് ചുറ്റിയുള്ള രാജ്യങ്ങൾ ഇവർക്കെതിരായി കിളിമി വന്നാർകൾ. പുറത്തുനിന്ന് വന്ന ഈ രണ്ട് എതിർപ്പുകളെയും പ്രാർത്ഥനാപൂർവം വളരെ ധൈര്യത്തോടുകൂടെ നെഹെമ്യാവും കൂട്ടരും അതിനെ അതിജീവിപ്പാനിടയായി തീർന്നു. വെളിയിലിരുന്ന് വന്ന രണ്ടുവിധ കൂട്ടത്തിനറിയും നെഹെമ്യാവും അവരുടെ കൂടെ എന്തവരും അതെ സന്ധിത്താർകൾ. അതിനുശേഷം ഉള്ളിൽ നിന്നുള്ള പ്രതികൂലം ഉണ്ടാകുകയാണ്. അതുക്കപ്പുറം ഉള്ളേ ഇരുന്ന് പ്രശ്നങ്ങൾ എലുമ്പുകരുത്. അത് വല്ലാതെ ഈ പണിയെ ബാധിപ്പാനിടയായി തീർന്നു. അത് മികവും അധികമായി ഇന്ന് വേലയെ ബാധിക്കാൻ ആരംഭിച്ചത്. പുറത്തുനിന്ന് വരുന്ന എതിർപ്പിനേക്കാൾ ഉള്ളിൽ നിന്നുണ്ടാകുന്ന പ്രതികൂലമാണ് ആത്മീയമായ പണിയെ ബാധിപ്പാനിടയായി തീരുന്നത്. വെളിയായിരുന്ന് വരക്കൂടിയ എതിർപ്പുകളെ കാട്ടിലും ഉള്ളേ ഇരുന്ന് വരക്കൂടിയ എതിർപ്പുകൾതാണ് ആവിക്കുറിയ വേലകളെ തടസ് ചെയ്വതിനൊക്കെ അധികമായി അങ്ങ് പയൻപ്പെടുത്തപ്പെടുന്നത്. ഉള്ളിൽ വലിയൊരു നിലവിളി ഉണ്ടാകുവാനിടയായി തീർന്നു. അങ്ങ് ഉള്ളിലിരുന്ന് മികപ്പെരിയ ഒരു കൂക്കുരൽ അങ്ങേ ഉണ്ടാണത്. വ്യത്യസ്ത നിലകളിലുള്ള നിലവിളി നാം കഴിഞ്ഞ ദിവസം ചിന്തിപ്പാൻ ഇടയായി തീർന്നു. വെവ്വേറെ വിധമാണ് അന്ത കൂക്കുരൽ എന്നെ എന്നതിനെ കടന്ന നാട്ടിലെ ചിന്തിത്തോം.
അതും വളരെ പ്രാർത്ഥനാപൂർവം നെഹമ്യാവ് ആ വിഷയത്തിന്റെ മേലും ഒരു പരിഹാരം കൊണ്ടുവരുവാനിടയായി തീർന്നു. അന്ത പ്രശ്നങ്ങൾ വന്നപോലും നെഹമ്യാ ജപത്തിൽ മൂലമാക അതൊക്കെ ഒരു പരിഹാരത്തെ കൊണ്ടുവന്നാർ. അവൻ ഇരുന്ന് ആലോചിച്ചു എന്നാണ് നാം ആ ആ പരിഹാരത്തോടുള്ള ബന്ധത്തിൽ പ്രാരംഭം ചിന്തിച്ച വിഷയം. അവർ ഇരുന്ന് ആലോചന ചെയ്താർ അല്ലെങ്കിൽ അമർന്ന് അതെ കുറിച്ച് ചിന്തിച്ചാർ അതുക്കപ്പുറം ആലോചന ചെയ്താൽ വാസിക്കണം. രണ്ട്, ഒരു മഹായോഗം വിളിച്ചു കൂട്ടി എന്നാണ് നാം ചിന്തിച്ചത്. രണ്ടാമത് ഒരു മികപ്പെരിയ സഭയെ അങ്ങേ അളത്ത് കൂട്ടിനാർ എന്ന് ചൊല്ലി വാസിക്കണം. മൂന്ന്, ശാസിക്കേണ്ടവരെ പ്രത്യേകിച്ച് പ്രഭുക്കന്മാരെയും പ്രമാണികളെയും ശാസിച്ചു എന്ന് വായിക്കുന്നു. മൂന്നാമത് മുഖ്യമായ തലവരുകളെയും അന്ത പ്രമാണികളെയും അവർ എച്ചരിച്ചാർ എന്ന് ചൊല്ലി വാസിക്കണം. നാല്, ഈ ശിക്ഷ ഇവർ അനുസരിച്ചില്ലെങ്കിൽ വരുവാൻ പോകുന്ന ശിക്ഷയെ കുറിച്ചും നെഹമ്യാവ് പ്രബോധിപ്പാൻ്റെയായി തീർന്നു. നാലാമതാ ഇവർ അത് ചൊല്ലക്കൂടിയ അത് വാർത്ത കേൾവിപ്പെടുന്ന അത് ശിക്ഷയ്ക്ക് അവർ അടങ്ങവില്ല എന്ന് ചെന്നാൽ അതുക്കൂടിയ പ്രശ്നങ്ങളെയും തണ്ടനകളെയും അവർ സന്ധിക്ക വേണ്ടിയിരിക്കുന്നു ചൊല്ലി നെഹമ്യ എച്ചരിക്കുന്നു. ദൈവസഭയോടുള്ള ബന്ധത്തിൽ ഉള്ളിൽ നിന്നുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ ദൈവജനം നേതൃത്വം എന്തു ചെയ്യണം എന്നുള്ളതാണ് ആ വേദഭാഗത്തു നിന്ന് നാം ചിന്തിപ്പാനിടയായി തീർന്നത്. അത് അതായത് ഉള്ളേ ഇരുന്ന് പ്രശ്നം വരുമ്പോൾ ദൈവജനം എന്നെ ചെയ്യ വേണ്ടും എന്ന കാര്യത്തെ കുറിച്ച് തന്നെ നാം അത് ചിന്തിച്ചു കൊണ്ടിരുന്നോ. ഇന്ന് നാം ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് നാം എഴുന്നേറ്റ് പണിയുക എന്നുള്ള ആഹ്വാനത്തോടുകൂടെ വളരെ ഉത്സാഹത്തോടുകൂടെ അന്യോന്യം ധൈര്യപ്പെടുത്തി ദൈവത്തിന്റെ കൈ അനുകൂലമായി ഇവർ ഈ വേല ആരംഭിപ്പാനിടയായി. ഇവർകൾ നാം എഴുന്ന് കട്ടുവോം എന്ന മികപ്പെരിയ ഒരു ആക്രോശത്തോട് ഒരു ആവലോട് അത് വേലയെ ചെയ്യ അവർ ആരംഭിച്ചാൽ ആ ഈ പണിയിൽ അല്ലെങ്കിൽ ഈ വേലയിൽ ആരൊക്കെ പങ്കെടുത്തു എന്നുള്ളത് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്ത വേലയില് ആരെല്ലാം പങ്കുകൊണ്ടാകൾ എന്ന ചിന്തിക്കാൻ ഞാൻ വിരുമ്പുകേ. നെഹമ്യാവ് പുസ്തകം രണ്ടാം അധ്യായം 16-17 വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്. നെഹമ്യാവ് പുസ്തകം രണ്ടാം അധ്യായം 17 വാക്യത്തിൽ ഇപ്പടി വാസിക്കുകയാണ്. നാം എഴുന്നേറ്റ് പണിയുക എന്നാണ് അവിടെ വായിക്കുന്നത്. 17-18 വാക്യങ്ങൾ 17-18 നാം എഴുന്ന് കട്ടുവോം വാറുകൾ എന്ന് ചൊല്ലി എന്ന് വാസിക്കുകയാണ്. ആരൊക്കെയാണ് ഈ മതിലിന്റെ അല്ലെങ്കിൽ ഈ നെഹമ്യാവിന്റെ നേതൃത്വത്തിലുള്ള ഈ പണിയിൽ ഏർപ്പെട്ടത്? ഒന്ന്, നാം എഴുന്നേറ്റ് പണിയുക എന്നാണ് നെഹമ്യാവ് ആഹ്വാനം ചെയ്യുന്നത്. അപ്പോ ഇന്ത വേലയിലെ ആരെല്ലാം കൂടിയിട്ടാണ് ചൊല്ലപ്പെടുമ്പോൾ നാം എഴുന്ന് കട്ടുവോം എന്ന് ചൊല്ലപ്പെടുമ്പോൾ ആരെല്ലാം ഇന്ത വേലയിലെ കൂടിയിരിക്കാറുകൾ? നാം എന്ന് പറയുമ്പോൾ അതിൽ ആരൊക്കെ ഉൾപ്പെടും? നാം എന്ന് ചൊല്ലുമ്പോൾ അതിൽ ആരെല്ലാം ഉള്ളേ അടങ്ങിയിരിപ്പാറുകൾ? 3:1 3:1 മഹാപുരോഹിതനായ എലിയാശീബ്, അങ്ങേ പ്രധാന ആശ്രയനായ എലിയാശീബ്, അവന്റെ സഹോദരന്മാരായ പുരോഹിതന്മാര്, അവരുടെ സഹോദരരായ ആചാര്യർകൾ. ഒന്ന്, നേതൃത്വം എഴുന്നേൽക്കണം എന്നുള്ളതാണ് ഈ 3:1 നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് 3:1 നമുക്ക് എന്നെ ചൊല്ലിക്കുന്നാൽ തലമിത്വം അല്ലെങ്കിൽ തലവുകൾ എഴുന്നിരിക്ക വേണ്ടും. യെരുശലേമിന്റെ വാതിലുകളും മതിലുകളും നശിച്ചു കിടക്കുകയാണ്. അങ്ങേ യെരുശലേമിന്റെ വാസലുകളും മതിലുകളും അങ്ങേ ഉടയ്ക്കപ്പെട്ട് തകർന്നു കിടക്കുന്നത്. ഈ വലിയ ഒരു വേല കർത്താവിന്റെ വേല എന്നാണ് ദൈവവചനം പറയുന്നത്. ഇന്ത ഒരു വേലയെ ദേവനുടേ വേല എന്ന് ചൊല്ലിത്താൻ കർത്തയുടെ വസനം ചൊല്ലുകിറത്. ആ വേലയിൽ നെഹമ്യാവ് പറയുന്നത് നാം ആണ് ഒരുമിച്ച് നിന്ന് പണിയുവാനായിട്ട് പോകുന്നത്. അന്ത വേലയെ കുറിച്ച് നെഹമ്യാവ് ചൊല്ലുകാ നാം താം ഒരുമിച്ച് അന്ത വേലയെ ചെയ്യ പോകുന്നോം എന്ന് ചൊല്ലുകാ. ഈ നാം എന്ന് പറയുമ്പോൾ ഇതിൽ ഒന്ന് ദൈവം എഴുന്നേൽപ്പിച്ച നേതൃത്വം വേണം ഒന്നാമതായി ഇതിലിറങ്ങുവാനായിട്ട്. അപ്പൊ ഇതിൽ നാം എന്ന് ചൊല്ലക്കൂടിയത് ദേവനാൽ ഏർപ്പെടുത്തപ്പെട്ട തലമിത്വം മുതലാവ് എഴുന്നിരിക്ക വേണ്ടി എന്നതേ മുതലാവ് അറിഞ്ഞു കൊള്ള വേണ്ടും. മഹാപുരോഹിതനായ എലിയാശീബും അവന്റെ സഹോദരന്മാരായ പുരോഹിതന്മാരും എഴുന്നേറ്റു എന്നാണ് കാണുന്നത്. അങ്ങേ 3:1 പ്രധാന ആചാര്യനാക്കിയ എലിയാശീബും അവർ സഹോദരനാക്കിയ ആചാര്യങ്ങളും എഴുന്നു എന്ന് വാസിക്കണം. നേതൃത്വം ഒരു വലിയ കാഴ്ചപ്പാടോടുകൂടെ എഴുന്നേൽപ്പാനിടയായി തീർന്നു. തലമിത്വം ഒരു മികപ്പെരിയ ദർശനത്തോട് അവർ എഴുന്നേറ്റിരുന്നു. ഏതൊക്കെ ദൈവസഭയിൽ ദൈവം എഴുന്നേൽപ്പിച്ച നേതൃത്വം ആത്മീയ കാഴ്ചപ്പാടുകൂടെ എഴുന്നേൽക്കുമോ അവിടെ ജനം വേല ചെയ്യുവാൻ വേണ്ടി എഴുന്നേൽക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
எங்கெல்லாம் தலைமைத்துவங்கள் தேவனுடைய சித்தத்தின்படி தேவனுக்காக எழும்புகிறதோ, தேவனுடைய வேலை நிறைவேற்றுகிறதோ, அவருக்காக ஜனங்கள் உற்சாகமாய் எழும்புவார்கள். நேதிருத்வம் எழுந்தேற்றப்போ அடுத்ததாய் ஆரா எழுநேற்கிறது? நெகேமியாவின் புஸ்தகம் 4:6. நெகேமியாவின் புஸ்தகம் 4:6 வாசிக்கிறோம். நெகே தலைமைத்துவம் எழுந்த போது யாரெல்லாம் எழுந்தார் என்று வாசிக்கிறோம். அங்கே ஞங்கள் மதில் பணிது வேலை செய்வான் ஜனத்தின் உற்சாகம் உண்டாயிருந்தது. அங்கே நாங்கள் மதில் பணிந்தோம், வேலை செய்வதற்கு ஜனங்களுக்கு உற்சாகம் உண்டாயிருந்தது, ஆவல் உண்டாயிருந்தது என்று வாசிக்கிறோம். நேதிருத்தம் ஒன்னாமது எழுந்தேற்றப்போ ஜனம் பின்துணையுமாய் எழுநேற்பானடையாய் தீரியான தலைவர்கள் முதலாவது எழுந்திருந்த போது ஜனங்கள் அவர்களுக்கு பின்பாக அந்த வேலைகளை செய்வதற்கு அவர் எழும்புகிறார்கள். வேலை செய்வான் ஜனத்தின் உற்சாகம் என்னான 4:6 ஓர்மிப்பிக்கிறோம். நெகேமியா 4:6 வாசிக்கிறோம். வேலை செய்வதற்கு ஜனங்கள் ஆவலா இருந்தார் என்று வாசிக்கிறோம். 3 ഈ ജനം എന്ന് പറയുമ്പോൾ അതിൽ ആരൊക്കെ ഉൾപ്പെടുന്നു എന്ന് നാം കാണുന്നുണ്ട്. 3 ജനം എന്ന് ചൊല്ലപ്പെടുമ്പോൾ ആരെല്ലാം അതിലേ ഉൾപ്പെടുകയാണെന്ന് നാം വാസിക്കുന്നു. 3 ആവർത്തിച്ച് നാം കാണുന്ന ഒരു പ്രയോഗമുണ്ട്, എല്ലാവരും എല്ലാവരും എന്ന്. 3 നാം തുമ വാസിക്കുന്ന വേദപതി ഇരിക്കുന്നത് എല്ലാവരും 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 എന്ന്. സ്ത്രീകൾ എന്ന് വായിക്കുന്നുണ്ട്, അങ്ങ് സ്ത്രീകൾ എന്ന് ചൊല്ലി വാസിക്കുന്നു. തട്ടാന്മാർ എന്ന് വായിക്കുന്നുണ്ട്, തട്ടാന്മാർ എന്ന് ചൊല്ലി വാസിക്കുന്നു. പ്രഭുക്കന്മാർ എന്ന് വായിക്കുന്നുണ്ട്, പ്രഭുക്കൾ എഴുന്നേൽക്കാണ് വാസിക്കുന്നു. കച്ചവടക്കാർ എന്ന് വായിക്കുന്നുണ്ട്, വ്യാപാരക്കാരുകൾ എന്ന് വാസിക്കുന്നു. എല്ലാവരും ഈ ഈ വേലയ്ക്ക് ഉത്സാഹമുള്ളവരായി തീർന്നു. എല്ലാവരും ഇന്ന് വേലയ്ക്ക് അവർ ഉത്സാഹമുള്ളവരായി ചേർന്നാണ് വാസിക്കുന്നു. നേതൃത്വം കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി എഴുന്നേറ്റപ്പോൾ, தலைவர்கள் கர்த்தருடைய வேலைக்காக எழும்பின போது, ஜனம் ஆ வேலைக்கு பின்துணையுமாய் எழுந்திருக்கையான ஜனங்கள் அந்த வேலையை பின்தொடர்ந்து செய்வதற்காக எழும்புகிறார்கள். ஜனம் என்று பரையும்போ அதில் எல்லா மேகலையிலும் உள்படும் ஆளுகள் உண்டு. ஜனம் என்று சொல்லப்படும் போது எல்லா சூழலிலும் சொல்லப்பட்ட ஆட்கள் என்று சொல்லி வாசிக்கிறோம். ஸ்திரீகள் அவருடைய நிலையிலுள்ள வேலை செய்து, ஸ்திரீகள் அவருக்கு ஏது என்ன கொடுக்கப்பட்டதோ அந்த வேலைகளை அவர் செய்தார்கள். பிரபுக்கன்மார் அவருடையதாய வேலை செய்து, பிரபுக்கள் என்ன வேலை செய்ய முடியுமோ அந்த வேலையை அவர்கள் செய்தார்கள். வியாபாரம் நடத்துனவர் அவருடையதாய நிலையிலுள்ள வேலை செய்து, வியாபாரம் செய்கிறவர்கள் அவரால் என்ன வேலை செய்ய முடியுமோ அந்த வேலையை அவர்கள் செய்தார்கள். மற்ற பிசினஸ்கள் செய்யுனவர் அவருடையதாய நிலையில் கர்த்தாவின் வேலை செய்து, வேற பிசினஸ்கள் யார் செய்கிறார்களோ அவர்களுக்கு ஏற்ற வேலையை அவர்கள் செய்து கொண்டிருக்கிறார்கள். எல்லாவரும் வெத்தியஸ்த நிலைகளில் கர்த்தாவ வேலையில் பங்கெடுக்குவானடையாய் தீர்ந்து. அப்படியாக அவர்கள் எல்லாரும் வெவ்வேறு விதமான நிலைமையிலே கர்த்தருடைய ஊழியத்திலே கர்த்தருடைய வேலையில பங்கு கொண்டார்கள் என்று வாசிக்கிறோம். நாம் புதிய நியமத்தில் வாசிக்கிறோம், தெய்வசபைக்கு கர்த்தாவ் கிருபாவரங்கள் தந்துட்டுண்டு. நாம் புதிய ஏற்பாட்டு சபையில் வாசிக்கிறோம், தேவனுடைய சபைக்கு தேவன் கிருபை வரங்களை கொடுத்திருக்கிறார். ஈ கிருபாவரங்கள் ரட்சிக்கப்பட்ட தெய்வ மக்களுக்கான கர்த்தாவ் தந்துட்டுள்ளது. இந்த கிருபை வரங்களே தேவன் ரட்சிக்கப்பட்ட தேவ ஜனங்களுக்கு கொடுத்திருக்கிறார். ஜென்மனா நமக்கு கிட்டுனதான தாளந்த என்று பரையின்றது, அதாவது பிறவிலே நமக்கு கிடைப்பதுதான் தாளந்த என்று சொல்லுகிறோம். எனால் ரட்சிக்கப்படும்போ கர்த்தாவ் தருந்ததான கிருபாவரங்கள் என்று பரையின்றது, ஆனால் நாம் ரட்சிக்கப்படும் போது தேவன் கொடுப்பதுதான் கிருபை வரம் என்று சொல்லுகிறோம். எனிக்கு கிருபாவரம் இல்ல என்று ரட்சிக்கப்பட்டில்ல என்னான அதன் அர்த்தம். எனக்கு கிருபை வரங்கள் இல்லை என்று சொன்னால் நாம் ரட்சிக்கப்படவில்லை என்று சொல்லித்தான் அர்த்தம். ஏதொரு வக்தி யேசு கிறிஸ்துவினை ரட்சிதாவும் கர்த்தாவுமாய் ஹிருதயத்தில் அங்கீகரிச்சு பாபமோசனம் பிராபிச்சு ரட்சிக்கப்படுமோ அவருக்கு கிருபாவரம் கர்த்தாவ் நல்கும். எந்தெந்த நபர்களெல்லாம் ஆண்டவராய் யேசு கிறிஸ்துவை சொந்த ரட்சகராக ஏற்றுக்கொண்டார்களோ அவர்கள் அனைவருக்குமே கிருபை வரங்கள் கொடுக்கப்பட்டிருக்கிறது. வெத்தியஸ்த நிலைகளில் உள்ள கிருபாவரங்களான கர்த்தாவ் ஓரிடத்திற்கும் நல்கிறது. ஒவ்வொருவருக்கும் வெவ்வேறு நிலைமையிலான கிருபை வரங்களை தேவன் கொடுத்திருக்கிறார். ஈ கிருபாவரங்கள் கொண்டு கர்த்தாவ் உத்தேசிக்கிறது ஒரே ஒரு காரியம் மாத்திரமான. இந்த கிருபை வரங்களை குறித்து தேவன் நம்மளுக்கு விரும்புகிறது ஒரே ஒரு காரியம்தான், தெய்வ சபையுடைய ஆத்மீகமான வளர்ச்சிக்கு வேண்டி மாத்திரமான கிருபாவரங்கள் நல்கிறது. நமக்கு கொடுக்கப்பட்ட அனைத்து கிருபை வரங்களும் தேவ சபையின் வளர்ச்சிக்கு மட்டும்தான் அது கொடுக்கப்பட்டிருக்கிறது. வியக்திபரமாயிட்டுள்ள ஆ வளர்ச்சிக்கு வேண்டி அல்ல, தெய்வ சபையுடைய ஆத்மீக வளர்ச்சிக்கு வேண்டியான கிருபாவரங்கள் ஓரோருத்தருக்கும் கர்த்தாவ் நல்கிட்டுள்ளது.
தனிப்பட்ட மனிதன் வளர்வதற்காக கிருபை வரங்கள் கொடுக்கப்படவில்லை, சபையின் வளர்ச்சிக்காக கிருபை வரங்கள் கொடுக்கப்பட்டிருக்கிறது. ஓ, கர்த்தாவின் வேலையோடுள்ள பந்தத்தில் வெத்தியஸ்த நிலைகளிலுள்ள கிருபாவரங்கள் எனக்கும் நீங்களுக்கும் தந்துட்ടുള്ളപ്പോൾ അത് വ്യാപാരം ചെയ്ത് അത് ഉപയോഗിക്കണം എന്നുള്ളതാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. കർത്താവുടെ സഭ വളരവേണമെന്നുള്ള ദേവൻ സഭയ്ക്ക് കൃപയ വരങ്ങളെ കൊടുത്തിരിക്കുമ്പോൾ അതെ നാം നമ്മുടെ തനിപ്പെട്ട കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ തനിപ്പെട്ട സ്വന്തക്കാരനോ ഉപയോഗിക്കുന്നത് എവ്വളവ് തവറാണത്. ഇന്ന് രാത്രി ഈ പ്ലാറ്റ്ഫോമിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഇങ്ങനെയൊന്ന് ചോദിക്കട്ടെ. ഇന്ന് ഇരവിലെ വേദവസനത്തെ കേട്ടുകൊണ്ടിരിക്ക അനത്ത് ദേവ ജനങ്ങളോട് നാ ഒരു വാർത്ത ചൊല്ലിക്കൊള്ളുകേൻ. എനിക്ക് കർത്താവ് തന്ന കൃപാവരം എന്ത് എന്ന് നാളിതുവരെ തിരിച്ചറിയുവാൻ ഇടയായി തീർന്നിട്ടുണ്ടോ? എനിക്ക് ദേവൻ കൊടുത്തിരിക്കുന്ന കൃപയൻ വരം എന്നെ എൺപത് നാം എന്തെക്കാതെ അതെ നാ പുരിന്തിരിക്കാ. കർത്താവിന്റെ വേലയോടുള്ള ബന്ധത്തിൽ ഞാൻ എന്നൊരു വ്യക്തിയെ കൊണ്ട് എന്ത് ശുശ്രൂഷയാണ് കർത്താവ് ചെയ്യുന്നത്? കർത്തരുടെ വേലക്കാക നാ ഇങ്ങ തനിപ്പെട്ട ഒരു നബി ഒരു മനുതൻ എന്ന വേലയെ ചെയ്തു കൊണ്ടിരിക്കേ. എനിക്ക് കർത്താവ് തന്ന കൃപാവരം ഞാൻ തിരിച്ചറിയാതെ അത് കുഴിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ്. എനിക്ക് ദേവൻ കൊടുത്തിരിക്കുന്ന കൃപയിൻ വരങ്ങളെ ഞാൻ കുഴിതോണ്ടി പുതൈത്തി വെച്ചിരിക്കാ. ഒരുപക്ഷെ ഭവനത്തിലിരുന്ന് ദൈവവചനം ശ്രദ്ധിക്കുന്ന സഹോദരിമാർ ഇങ്ങനെ ചിന്തിക്കുക. ഒരുവേള വീടുകളിലിരുന്ന് വേദവസനം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരികൾ ഇപ്പം ചിന്തിക്കലാം. ഓ, ഈ കൃപാവരം ഒന്നും ഞങ്ങൾക്കില്ല, അത് സഹോദരന്മാർക്ക് മാത്രമേ ഉള്ളൂ എന്ന്. ഓ, ഇന്ന് കൃപവരങ്ങൾ ഒന്നും എങ്ങനെ അത് സഹോദരങ്ങൾക്കുറിയത് ചിന്തിച്ചു കൊണ്ടിരിക്കലാം. പ്രിയ സഹോദരി, നീ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കർത്താവ് നിങ്ങൾക്കും കൃപാവരങ്ങൾ തന്നിട്ടുണ്ട്. പ്രിയ സഹോദരിയെ, നീയും രക്ഷിക്കപ്പെട്ടിരുപ്പായി എന്ന് ചൊന്നാൽ ഉങ്ങൾക്കും ദേവൻ കൃപവരങ്ങളെ കൊടുത്തിരിക്കാർ. എനിക്ക് കർത്താവ് ദൈവസഭയുടെ ആത്മീക വളർച്ചയ്ക്ക് വേണ്ടി തന്നിട്ടുള്ള കൃപാവരം എന്ത് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്വമാണ്. അപ്പടി ഇരുന്നപ്പോൾ ദേവൻ തിരിച്ചബയ്ക്ക് തിരിച്ചബൈ വളരുവതാ കൊടുത്തിരിക്കുന്ന അത് വരങ്ങൾ എന്നെ എൺപത് നാം പുരിന്തു കൊള്ള വേണ്ടും. ഞാൻ അത് തിരിച്ചറിഞ്ഞ് റെഡിയായി തീരണം. നാൻ അത് പുരിന്തു കൊള്ളവർക്ക് ഒരു വായ്പയിലെ തേടിക്കൊണ്ടിരിക്ക വേണ്ടും. ഞാനെന്ന ഒരു വ്യക്തിയെ കൊണ്ട് എന്റെ ദൈവസഭയ്ക്ക് എന്ത് പ്രയോജനമാണ് എന്ന് ചിന്തിക്കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാൻ എങ്കിലെ തനിപ്പെട്ട നബർ മൂലമാക ദേവയുടെ സഭയ്ക്ക് എൻ മൂലമ എന്ന പ്രയോജനം ഉണ്ട് എന്നത് നാം അടിക്കടി ചിന്തിക്ക വേണ്ടും. ഈ കർത്താവിന്റെ വേലയോടുള്ള ബന്ധത്തിൽ ആരൊക്കെ പണിതു, അല്ലെങ്കിൽ ഈ വലിയ ഒരു ശുശ്രൂഷയിൽ ആരൊക്കെ പങ്കെടുത്തു എന്നുള്ളതാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ഇപ്പോഴത് കർത്തരുടെ വേല അല്ലെങ്കിൽ കർത്തരുടെ പണി എന്ന് ചൊല്ലുന്ന കാര്യങ്ങളെ യാരെല്ലാം അതിൽ പങ്കുണ്ടായാലും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാവരും അവരുടേതായ നിലയിൽ ഈ വേലയിൽ പ്രവർത്തി ഈ വേലയിൽ സംബന്ധിപ്പാനിടയായി തീർന്നു. എല്ലാവരും അവരുടെ നിലയിലെ അന്ത വേലയിലെ പങ്കെടുക്ക ആരംഭിച്ചാർകൾ. എന്നാൽ ഈ വേലയിൽ പങ്കെടുക്കാതെ സഹകരിക്കാതെ നിന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. എന്നാൽ ഇന്ന വേലയിലെ പങ്കെടുക്കാതെ അല്ലെങ്കിൽ ഉദവി ചെയ്യാതെ ഒരു കൂട്ടം ഇങ്ങിരുന്നത് എബി ബ്രദർ, വീഡിയോ കുറച്ച് ഓഫ് ചെയ്യാമോ? ബ്രദർ എബി, നെറ്റ് കുറച്ച് ഡൗൺ ആണെന്ന് തോന്നുന്നു എബി ബ്രദർ. മൂന്നാം അധ്യായം ആണോ? ഞാൻ അച്ഛാ ഒരു സെക്കൻഡ് നെറ്റിന്റെ ഒന്ന് നോക്കിക്കോട്ടെ. അച്ഛാ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. യാ പ്ലീസ്. അച്ഛാ ഇപ്പൊ കേൾക്കാമോ?
കർത്താവിന്റെ വേലയിൽ വ്യത്യസ്ത നിലകളിലുള്ള ആളുകൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ സഹകരിക്കാത്ത ഒരു കൂട്ടരെയാണ് നമ്മൾ ഇവിടെ കാണുവാനിടയായിട്ടുണ്ട്. കർത്താവിന്റെ വേലയിലെ ചിലർ ഉത്സാഹമായി സേൽപെട്ട് കൊണ്ടിരിക്കുമ്പോൾ ഇന്നൊരു കൂട്ടം ജനങ്ങൾ അതിൽ പങ്കുവല്ലാമൽ അവർ സുമാ ഇരുപ്പതിനെ നാം ഒരു കൂട്ടം ഇരിക്കുന്നതിനെ പാർക്കുറോം. മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നാം അത് വായിക്കുന്നുണ്ട്. മൂന്നാം അധ്യായം ഐന്താം വസനത്തിലെ അതേ കുറിച്ച് വാസിക്കുന്നു. അവരുടെ ശ്രേഷ്ഠന്മാർ കർത്താവിന്റെ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല എന്നാണ് നാം കാണുന്നത്. തങ്ങൾ ആണ്ടവരുടെ വേലയ്ക്ക് തങ്ങൾ കഴുത്തെ കൊടുക്കില്ല എന്ന് ചൊല്ലി അങ്ങ് തെക്കോവാ ഊരാർ എന്ന് ചൊല്ലി വർഷിക്കുന്നു. അവരുടെ പണിയിൽ സഹകരിക്കാത്ത ഒരു കൂട്ടരെ ഇവിടെ കാണുന്നുണ്ട്. അങ്ങേ വേലയിലെ ഉദവി ചെയ്യാതെ ഒരു കൂട്ടത്തിനെ വാസിക്കുന്നു. അവരെ അവരുടെ ശ്രേഷ്ഠന്മാർ എന്നാണ് അവരെ കുറിച്ച് പറയുന്നത്. അങ്ങേ അവരെ കുറിച്ച് വാസിക്കുമ്പോൾ അവരുടെ സഹോദരങ്ങളുടെ ചൊല്ലി വാസിക്കുന്നു. എന്നാൽ അവരുടെ ശ്രേഷ്ഠന്മാർ കർത്താവിന്റെ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല എന്നാണ് മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നാം വായിക്കുന്നത്. മൂന്നാം അധ്യായം അഞ്ചാം വചനം വാസിക്കുന്നു. അവരുടെ പ്രഭുക്കളോ തങ്ങൾ ആണ്ടവരുടെ വേലയ്ക്ക് തങ്ങൾ കഴുത്തെ കൊടുക്കില്ല എന്ന് ചൊല്ലി വാസിക്കുന്നു. ഇവരാണ് ഇതിന് തടസ്സമായി നിൽക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ഇവർകൾ താൻ ഇന്ന് വേലയ്ക്ക് തടയായിരുന്ന ഒരു കൂട്ടം ജനങ്ങൾ. ഇവർക്ക് അതായത് ഇവർ സാധാരണപ്പെട്ട ആളുകളല്ല. ഇവരെ കുറിച്ച് ശ്രേഷ്ഠന്മാർ എന്നാണ് ദൈവവചനം പറയുന്നത്. ഇവർകൾ സാധാരണ ആട്കൾ കിടയാത് ഇവരെ കുറിച്ച് പ്രഭുക്കൾ എന്ന് ചൊല്ലി അങ്ങ് വാസിക്കുന്നു. ഇവരെന്തുകൊണ്ടാ തടസ്സമായി നിൽക്കുന്നത്? ഇവരിൽ അതുക്കാക തടയാൻ നിൽക്കുന്നവർ ഇവർക്കൊരു പ്രത്യേക സ്ഥാനമൊന്നും ഈ ശുശ്രൂഷയിൽ ഈ പണിയിൽ ഇല്ല എന്നുള്ളതാണ്. ഇവർക്ക് ഒരു പ്രത്യേക അല്ലെ ഒരു വിശേഷമായ ഒരു തലമത്വം അല്ലെ നില ഇവർ കൊടുക്കപ്പെടില്ലാണ് അവർക്ക് കാരണം. ഇവർക്ക് എന്തെങ്കിലും സ്ഥാനമുണ്ടെങ്കിലേ മുൻപിൽ വരികയുള്ളൂ, ഇല്ലെങ്കിൽ ഇവർ വേലയ്ക്ക് തടസ്സമായി നിൽക്കുന്നവരാണ്. ഇവർക്ക് ഏതാവ് ഒരു മുതന്മയാണ് സ്ഥാനം ഒരു മുതന്മയാണ് ഇടത്തെ കൊടുത്താൽ മറ്റും ഇവർക്ക് ഇന്ന് വേലയ്ക്ക് വരാം, ഇല്ല എന്നാൽ ഇന്ന് വേലയ്ക്ക് വരമാട്ടാകാം. ഓ, ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് നമ്മോടൊന്ന് സംസാരിപ്പാനിടയായി തീരട്ടെ. ഇന്നേക്ക് ഇരവിലെ ദൈവന്റെ പരിശുദ്ധ ആവി നമ്മളോട് കൂടെ പേശുകാര്. ഓ, ദൈവസഭയോടുള്ള ബന്ധത്തിൽ കർത്താവിന്റെ വേല എത്രയോ വലുതാണ്. ദൈവസഭയോട് കൂടെ കാര്യമുള്ള ബന്ധത്തിലെ കർത്താവിന്റെ വേല എവ്വളവോ പെരിയ വേലയായിരിക്കരുത്. ആ കർത്താവിന്റെ വേലയിൽ എനിക്ക് തന്നിട്ടുള്ള കൃപാവരങ്ങൾ ഞാൻ നാളിതുവരെ ഉപയോഗിക്കുന്നുണ്ടോ? അന്ത നിലമേലെ ദേവൻ നാളെ എനിക്ക് കൊടുക്കപ്പെട്ട കൃപയ വരങ്ങളെ ഞാൻ നാളിതോറും പയൻപെടുത്തുകാ? അതോ ശ്രേഷ്ഠത്താവിന്റെ വേലയിൽ സഹാതെ നിന്നതുപോലെ ഞാൻ സഹകരിക്കാതെ നിൽക്കുന്ന കൂട്ടത്തിലാണോ? അല്ലോ, അതേപോലെ അല്ലേ എന്നാൽ ഇതേപോലെ അവരുടെ പ്രഭുക്കളോ തങ്ങൾ ആണ്ടയുടെ വേലയ്ക്ക് തങ്ങൾ കഴുത്ത് കൊടുക്കില്ല എന്നത് പോലെ ഇവർ അത് ഉദവി ചെയ്യാമൽ അതെ കണ്ടുകൊള്ളാമൽ ഇരിക്കാ? നാം നമ്മെ തന്നെ ചിന്തിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. നാം നമ്മെ ചിന്തിപ്പതിക്ക് ദേവൻ നമുക്ക് ഉദവി ചെയ്യാറാക. കർത്താവിന്റെ വേലയോടുള്ള ബന്ധത്തിൽ ശ്രേഷ്ഠന്മാർ മാറി നിൽക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. കർത്തരുടെ വേലയോട് കൂടെ ഉള്ള അന്ത കാര്യത്തിലെ പ്രഭുക്കൾ അതെ വിട്ട് അത് ഒതുങ്ങി നിൽക്കുന്നവർ. ഇവർക്ക് കർത്താവിന്റെ വേലയോടല്ല താല്പര്യം, സ്ഥാനമാനങ്ങളോടാണ് താല്പര്യം. ഇവർക്ക് കർത്തരുടെ വേലയോട് ഉള്ള ആശ ആവൽ കിടയാത് അവർക്ക് എങ്ക പാത്താലും അത് മുതന്മ ഇടം മുതൽ സ്ഥാനം കൊടുക്കപ്പെട വേണ്ടും. ചില ആളുകൾ നമ്മുടെ സഭയിൽ അങ്ങനെ ഉണ്ട്. എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ഉണ്ടെങ്കിൽ വളരെ ഉത്സാഹമായിരിക്കും, ഇല്ലെങ്കിൽ ഈ ഈ ശ്രേഷ്ഠന്മാരെ പോലെ തടസ്സമായി നിൽക്കും. ഇതേപോലെ നമ്മുടെ സഭകളും ചില ആട്കൾ ഇരിക്കുന്നവർ അവർക്ക് ഏതാവത് ഒരു മുതന്മ ഇടത്തെ കൊടുപ്പം എടുത്താൽ അവർ ഓടി ആടി വേല ചെയ്യുവാർകൾ. ഇന്ന് രാത്രി നാം നമ്മെ തന്നെ കാണുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് ഇരവിലെ നമ്മെ നാമേ യോസിപ്പതിക്ക് ചിന്തിപ്പതിക്ക് ദേവൻ നമുക്ക് ഉദവി ചെയ്യുവാറാക. കർത്താവിന്റെ വേലയ്ക്ക് പിൻബലമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ, അതോ തടസ്സമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന് ചിന്തിപ്പാൻ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.
கர்த்தருடைய ஊழியத்தை செய்வதற்கு நான் அதற்கு உதவியா இருக்கிறேனா அல்லது அதற்கு தடையா இருக்கிறனா என்பதை சிந்திப்பதற்கு தேவன் நமக்கு உதவி செய்வாராக. இனி இவருடைய பணித விதத்தை குறித்து நாம் மூணாம் அத்தியாயத்தில் காணதுண்டு. இவர்கள் அந்த கட்டணம் கட்டின அந்த காரியங்களை குறித்து மூன்றாம் அதிகாரத்திலே வாசிக்கிறோம். அவன் வேலையில் சகரிச்ச ஆளுகளை குறித்து நாம் சிந்திச்சு. இப்பொழுது அந்த வேலையிலே உதவி செய்த ஆட்களை குறித்து நாம் சிந்தித்தோம். இவர் பணித விதம் எப்பிரகாரமாயிருந்து இவர்கள் கட்டின அந்த நிலைமை எந்த நிலைமையா இருந்தது? மூணாம் அத்தியாயம் இரண்டாம் வாக்கியத்தில் நாம் இங்கே காணுண்டு. மூன்றாம் அதிகாரம் இரண்டாம் வசனத்தை எப்படி வாசிக்கிறோம்? அவருடைய அப்புறம், அதாவது அவருடைய அப்புறம் அவன்டைய அப்புறம் என்னுள்ள பதம் ஆவர்த்திச்சு ஆவர்த்திச்சு தாழ்ந்துள்ள வாக்கியங்களில் உண்டு. அவன் அருகே அவர்கள் அருகே என்ற வார்த்தை திரும்ப திரும்ப வருகிறத வாசிக்கிறோம். அதாவது தம்மில் தம்மில் உள்ள ஒரு பந்தத்தையான அது சூச்சிப்பிக்கின்றது. அது அவர்கள் ஒருவருக்கு ஒருவர் உள்ள ஐக்கியத்தை, ஒருவருக்குள்ள நல்ல ஒரு ஐக்கியத்தை காட்டுகிறது. அவருடைய அப்புறம் இன்னையாள் தீர்த்து, அவருடைய அப்புறம் அவன்டைய அப்புறம், அவருடைய அப்புறம், இங்கே தாழோட்டுள்ள வாக்கியங்களும் மாறி மாறி ஈ பிரயோகம் வருந்துண்டு. அவன் அருகே, அவர்கள் அருகே, அவர்களுக்கு அருகே என்கிற, அவர்கள் அருகே என்கிற வார்த்தையை திரும்ப திரும்ப நான் வாசித்துக் கொண்டு இருக்கிறோம். தம்மில் தம்மில் உள்ள பந்தத்தில் பந்தம் காத்து சூட்சிச்சு கொண்டாண இவர் கர்த்தாவின் வேலை செய்வானடையாய் தீர்ந்தது. ஒருவருக்கு ஒருவர் உள்ள ஐக்கியத்தை புதுப்பித்துக் கொண்டு, ஒருவருக்குள்ள ஐக்கியத்தை அவர்கள் அதிகமாக்கி கொண்டு கர்த்தருடைய வேலையை செய்ததை நாம் வாசிக்கிறோம். ஓ, தம்மில் தம்மில் ஐக்கியதையில் வேணும் கர்த்தாவின் வேலை செய்வானாய்ட்டு. கர்த்தருடைய வேலையை செய்ய வேண்டும் என்று சொன்னால் ஒருவருக்கு ஒருவர் ஐக்கியம் வேண்டும். அவிடையான கர்த்தாவின் நாமம் மகுத்தப்படுவானடையாய் தீர்ந்தது. அப்படி செய்தால் மட்டும்தான் தேவனுடைய நாமம் அங்கே மகிமைப்படும். நாம் புறப்பாடு புஸ்தகம் பழைய நியமத்திலும் புதிய நியமத்திலும் ஆவர்த்திச்ச காணுன்ன ஒரு விஷயமான ஈ ஒருமிச்சிருந்து ஐக்கியத என்னது. நாம் வேத புஸ்தகத்திலே பழைய ஏற்பாட்டிலும் புதிய ஏற்பாட்டிலும் அதிகமாய் வாசிக்கக்கூடிய வார்த்தை என்று சொன்னால் அவர்கள் ஒன்று சேர்ந்தார்கள், ஒருமனப்பட்டவர்களாய் இருந்தார்கள் என்ற வார்த்தை. தெய்வாலயத்தில் ஒருமனப்பட்டு வந்து கூடி என்ன பழைய நியமத்தில் ஆவர்த்திச்சு ஆவர்த்திச்சு நாம் காணுண்டு. பழைய பாட்டிலே தேவ ஜனங்கள் ஒரு மனமுள்ளவர்களாய் கூடினார்கள், ஒரு மனமுள்ளவர்களாய் கூடினார் சொல்லி பழைய பாட்டில வாசிக்கிறோம். புதிய நியமத்தில் தெய்வ சபையுடைய ஆரம்பம் முதல் அவர் ஒருமிச்சிருந்து ஒருமிச்சிருந்து நாம் வெத்தியஸ்த நிலைகளில் காணுண்டு. அதே போல புதிய பாட்டில வாசிக்கும் போது தேவ சபை அவர்கள் ஒருமித்து கூடினார்கள், ஒரு மனதாய் கூடினார் சொல்லி நாம் திரும்ப திரும்ப வாசிக்கிறோம். கர்த்தாவின் வேலையில் சுசூஷையில் தெய்வநாமம் மகுத்தப்படணுமெங்கில் ஐக்கியதையோடு கூட தம்மில் தம்மிலுள்ள பந்தம் காத்து சூட்சிச்சு வேலை செய்வானடையாய் தீரணும். அப்படி என்று சொன்னால் கர்த்தருடைய ஊழியம் வெற்றிகரமாய் சிறந்து செயல்பட வேண்டும் என்று சொன்னால் நாம் ஒருவருக்கு ஒருவர் ஒரு மனதாய் ஐக்கியமுள்ளவர்களாய் இருந்தால் மட்டும்தான் அந்த வேலை வெற்றி அடைய முடியும். ஓ, அவிடையான தெய்வநாமம் மகுத்தப்படுதல்ல. அப்படி செய்தால் மட்டும்தான் தேவனுடைய நாமம் அங்கே மகிமைப்படும். ஓ, ஒரு தெய்வதாசனாய ஞான் என்ன வியக்தியுடைய பிரவர்த்தனம் எங்கே உண்டு என் சிந்திப்பான் கர்த்தாவ் சகாயிக்கட்டே. ஒரு தேவதாசனாகிய நான் எங்க நிலைமையிலே என் மூலமாக தேவன் எப்படி அங்கே செயல்படுகிறார்? தெய்வதாசன்மார் தம்மில் தம்மிலுள்ள பந்தம் ஐக்கியதையோடு கூட முன்போட்டு போகுந்துண்டோ? தேவதாசர்கள் ஒருவரோடு ஒருவர் ஐக்கியத்து கூட அவர்கள் முன்பாக கடந்து செல்கிறார்களா? தெய்வ சபையில் ஆன்மீக நேதிருத்துவம் தெய்வ ஜனவும் ஐக்கியதையோட தம்மில் தம்மிலுள்ள பந்தம் காத்து சூட்சிப்பாரடையாய் தீருந்துண்டோ? தெய்வ சமூகத்திலே தெய்வ ஜனங்களுக்குள்ளே தெய்வ தலைமைத்துவத்துக்குள்ளே ஒருவருக்கொரு ஐக்கியமாய் வாழ்ந்து கொண்டிருக்கிறார்களா என்பதை சிந்திக்க வேண்டும். ஆன்மீக பிரஸ்தானங்களில் ஜனம் ஒருமிச்சு ஐக்கியதையோட தம்மில் தம்மிலுள்ள பந்தம் காத்து சூட்சிச்சு நிற்பாரடையாய் தீருந்துண்டோ? ஆவிக்குரிய காரியங்களிலே, ஆவிக்குரிய ஊழியங்களிலே, ஆவிக்குரிய ஜனங்கள் ஒருவர் ஒருவர் ஒற்றுமையாய் ஒருமனப்பட்டவர்களாய் செயல்படுகிறார்களா? ஓ, இன்று ராத்திரி நாம் நம்மை திறந்து காணுவான் கர்த்தாவ் சகாயிக்கட்டே. ஓ, இன்று இரவிலே நம்மை நாமே சோதித்தறிவதற்கு தேவன் நமக்கு உதவி செய்வாராக. என்ற சுசூஷையில் தெய்வ நாமம் மகுத்தப்படுவானடையாய் தீருந்துண்டோ? என்னுடைய ஊழியத்திலே தெய்வ நாமம் மகிமைப்படுகிறதா? ஓ, கழிஞ்ச நாள்கள் எத்தையோ சகோதரி சகோதரிமாருமாய்ட்டு ஒருபக்ஷே மானசிக ஐக்கியத நஷ்டப்படுத்துவானடையாய் தீர்ந்துட்டு. ஓ, கடந்த நாட்களே எத்தனையோ சகோதர சகோதரிகள் மத்தியிலே தங்களுடைய ஐக்கியம் நஷ்டப்பட்டு அல்லது ஐக்கியம் இல்லாமல் வாழ்ந்து கொண்டிருந்த காலங்கள் உண்டு. தம்மில் தம்மில் உள்ள பந்தம் காத்து சூட்சிக்காது ஐக்கியதை இல்லாத
കർത്താവിന്റെ വേല ചെയ്താൽ അവിടെ ദൈവനാമം മഹത്വപ്പെടുകയില്ല. ஒருவருக்கொருவர் ஐக்கியம் இல்லாமல் ஒருவருக்கொருவர் ஒரு மனப்பாடு இல்லாமல் தேவனுடைய ஊழியத்தை செய்வதிலே எந்த ஒரு பிரயோஜனமும் கிடையாது. தெய்வநாமம் மகத்துப்படணுமெங்கில் நாம் ஈ வயது பாகத்து கண்டது போல தம்மில் தம்மில் உள்ள பந்தம் காத்து சூட்சிச்சு பணியேண்டது போல பணியுவான் கர்த்தாவ் நம்மை சகாயிக்கட்டே. தேவநாமம் மகிமைப்பட வேண்டுமானால் இந்த வேதத்தில் வாசித்தது போல நாம் ஒருவருக்கொருவர் ஐக்கியமாய்ந்து ஒரு மனம் உள்ளவர்களாய் வேலையை செய்வோம் என்று சொன்னால் தேவனுடைய வேலை வெற்றிகரமாய் செயல்படுத்த முடியும். രണ്ടാമതായി ഇവർ എപ്രകാരം പണിതു, രണ്ടാമതായി അവർ എപ്പടി കെട്ടിനാർ വാസിക്കോ. മൂന്നാം അധ്യായത്തിൽ 40-ലധികം പ്രാവശ്യം നാം കാണുന്ന ഒരു പ്രയോഗമുണ്ട്. മൂന്നാം അധ്യായത്തിലെ 40-ക്ക് മേലാണ് മുറൈ തിരുമ്പ തിരുമ്പ വരുന്ന വാർത്തയെ വാസിക്കോ. അറ്റകുറ്റം തീർത്തു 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 എന്നുള്ളതാണ്. അന്ത കാര്യങ്ങളെ മുടിത്ത് മുടിത്ത് എന്ന് വാസിക്കോ. അറ്റകുറ്റം തീർത്തു പണിതു എന്നുള്ളതാണ്. അന്ത കാര്യങ്ങളെ അവർ മുടിച്ച് മുടിച്ച് എന്ന് കണ്ട് വാസിക്കണം. അതായത് എങ്ങനെയെങ്കിലും അങ്ങ് പണിയുകയല്ല, എപ്പിടിയാവ് അത് കട്ട വേണമെന്ന് ചൊല്ലവില്ലേ, വളരെ ശക്തിയായി ഉറപ്പിച്ച് എന്ത് ചെയ്തു, അവർ ഈ പണിയേണ്ടതുപോലെ അത് പണിയുവാനിടയായി തീർന്നു. അവർ മിക കവനമാക അത് പഴുതു പാർത്ത് കട്ട വേണ്ടിയ വിധത്തിലേ അവർ കട്ടിനാർ. ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങ് പോകുകയല്ല, അപ്പേ ഒരു അഡ്ജസ്റ്റ്മെന്റ് പണി അങ്ങേ അവർ കെട്ടവില്ല. ഏതൊക്കെ ഭാഗത്തെ അറ്റകുറ്റം തീർക്കണം എന്നുള്ളത് നെഹമ്യാവിനും കൂട്ടർക്കും വ്യക്തമായിട്ടറിയാം. ഏത് എന്തെന്ത് പതിയെല്ലാം പഴുതു പാർക്ക വേണ്ടും എന്നതേ നെഹമ്യാവുക്കും അവരുടെ കൂട്ടത്താർക്കും നന്നായി തെരിയും. നേതൃത്വവും ജനവും ഉത്സാഹത്തോടു കൂടിയാണ് അതിനു വേണ്ടി നിൽക്കുന്നത്. അങ്ങേ തലവുകളും അവരെ പിന്തുടർന്ന ജനങ്ങളും അതർക്കാകത്താണ് അവർ ആവലായി കൂടിനാർ. ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ചുകൊണ്ടുള്ള പണിയല്ല അവിടെ കാണുന്നത്. ഏതാ ഒരു പകുതിയിലെ അവർ പിടിച്ചുകൊണ്ട് അത് വേല ചെയ്യവില്ല. അറ്റകുറ്റം പണിതു എന്ന് അങ്ങ് പഴുതു പാർത്ത് കട്ടിനാർ ചൊല്ലിത്താൻ വാസിക്കോ. നാം എസ്കേൽ പ്രവാചകന്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ ഇപ്രകാരം വായിക്കുന്നുണ്ട്. എസ്കേൽ പുസ്തകം 13-ാം അധ്യായത്തിൽ ഇപ്പം വാസിക്കോ. ഈ വിള്ളൽ വിള്ളൽ ഭിത്തിയുടെ വിള്ളൽ ഉള്ള സ്ഥലത്ത് അവർ കുമ്മായം പൂശി അടയ്ക്കുകയാണ്. അതായത് ഇപ്പടി ദ്വാരമുള്ള ഇടങ്ങളിലെ അവർ പൂശി അടയ്ക്കാറെന്ന് ചൊല്ലി വാസിക്കുന്നു. എന്നാൽ ചില ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും ആ വിള്ളൽ അതുപോലെ അവിടെ പ്രത്യക്ഷപ്പെടുവാനിടയായി തീരും. അവർ അടയ്ക്കുമ്പോൾ മീണ്ടും ചില നാട്ടിക്കപ്പുറമാക മറുപടിയും അത് ദ്വാരം അത് കീഴിലങ്ങി വിളുന്ന് വിടുകയാണ്. അതായത് വിള്ളൽ പൊളിച്ചു പണിതുവെങ്കിലേ ആ അത് ആ പണി ആ പണിയിൽ അതിന്റെ പൂർത്തീകരണം ഉണ്ടാകുകയുള്ളൂ. അത് കീറുകളെ ഉടച്ച് അതെ ശരിയായ പൂശാൻ മറ്റാൻ അത് വേല നിറയും. ആ വിള്ളൽ വെറുതെ കുമ്മായം പൂശി അടച്ചതുകൊണ്ട് അർത്ഥമില്ല. അത് കീരൽ മേലെയെ ചുമ്മാ മേലെ പൂശിയതിലെ എന്ത് ഒരു അർത്ഥവും കിടയാത്. ഓ കർത്താവ് നമ്മെ നമ്മെ സഹായിക്കട്ടെ. ഓ ദേവൻ നമുക്ക് ഉദ്ദേശിക്കുവാറാക. ജീവിതത്തിന്റെ ഏതെങ്കിലും അറ്റകുറ്റങ്ങൾ തീർക്കുവാനുണ്ടെങ്കിൽ കുമ്മായം പൂശുകയല്ല, അത് പൊളിച്ചു തന്നെ പണിയുവാനിടയായി തീരട്ടെ. നമ്മുടെ വാൾക്കിലെ അവപ്പോതും ഏപ്രിലുടെ പ്രശ്നങ്ങളെ അത് അപ്പടിയെ മേൽപൂച്ചാ പൂച്ചത് വിട നല്ല മുറയിൽ നിന്ന് പഴുതു പാർത്ത് അല്ല അതെ സരി പാർത്ത് അതെ നാം പൂച്ച വേണ്ടി ചൊല്ലി പറയുകയോ. ഒരു പക്ഷേ അടിച്ച ഞാൻ ആത്മീകന്റെ വേഷത്തിലാണ് വരുന്നത്. ഒരുവേള ഇത് ആവിക്കുന്ന ഒരു അർത്ഥത്തിലാണ് വരുന്നത്. കുമ്മായം പൂശിയാണ് ഞാൻ വരുന്നത്. ഒരുവേള അത് കുമ്മായം പൂശിത്താണ് അമ്മ വരുകോ. എന്നാൽ മറ്റുള്ള ദിവസങ്ങളില് ഞാൻ ജഡീകന്റെ വേഷവുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. ആനാൽ മറ്റുള്ള നാട്ടിലെ ഒരു മനുഷ്യ ഒരു ഉലകപ്രകാരമാണ് മനസ്സിന് എപ്പി വാഴുകയാണോ അപ്പി വാഴ്ന്നുകൊണ്ടിരിക്കുന്നത്. ഓ ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിപ്പാനിടയായി തീരട്ടെ. ഇന്ന് ഇരവിലെ ദേവൻ നമ്മോട് കൂടെ പേശുവാറാക. ആത്മീകന്റെ വേഷം ധരിച്ചത് കൊണ്ട് നാം ആത്മീകനായി തീരുന്നില്ല. ആവിക്കുരിയവൻ എങ്കിൽ വേഷം ധരിച്ചതിനാലേ നാം ആവിക്കുരുകളെ ആകപ്പോത് കിടയാത്. ഭക്തിയുടെ വേഷം ധരിച്ചത് കൊണ്ട് നാം ഭക്തനായി തീരുന്നില്ല. ഭക്തി വേഷത്തെ ധരിച്ചതിനാലേ നാം ഭക്തരുകളായി മാറപ്പോത് കിടയാത്. കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെയാണ് ഇന്ന് രാത്രി നോക്കുന്നത്. ദേവൻ നമ്മുടെ ഹൃദയത്തെ ഇന്നേക്ക് അവർ നോക്കി പാർക്കുക.
ഒരു പക്ഷെ വ്യത്യസ്ത നിലകളിൽ അറ്റകുറ്റം തീർക്കുവാൻ എന്റെ ജീവിതത്തിലുണ്ട് എന്റെ കൂട്ടു സഹോദരനുമായി നിരപ്പ് പ്രാപിക്കേണ്ട ധാരാളം വിഷയങ്ങൾ എന്റെ ഹൃദയത്തിലുണ്ട് என்னுடைய உடன் வேலையாரோ என் உடன் சகோதரர் கூட காரியங்களை சரிபடுத்த வேண்டிய காரியங்கள் அதிகம் இருக்கிறது ஒருபட்சே தெய்வதாசனுமாய் நிரப்பு பிராபிக்கின்ற சில விஷயங்கள் என் ஹிருதயத்தில் உண்டு தேவதாசனோடு கூட அந்த சரிபடுத்த காரியங்கள் நிறைய என்னிடத்தில் இருக்கிறது சபையுடைய ஆத்மீக நேதிருத்தோடு நிரப்பு பிராபிக்கின்ற சில விஷயங்கள் என் ஹிருதயத்தில் உண்டு சபையினுடைய ஆவிக்குரிய தலைவர்களோடு கூட சரிபடுத்த வேண்டிய காரியங்கள் நிறைய இருக்கிறது கூட்டு சகோதரிமாருமாய் நிரப்பு பிராபிக்கின்ற சில விஷயங்கள் என் ஹிருதயத்தில் உண்டு அற்றகுற்றங்கள் தீர்க்கின்றது தீர்க்குவான் கர்த்தாவ் நம்மை சகாயிக்கட்டே என்னுடைய வாழ்க்கையில் ஏற்ப பழுது பார்க்கக்கூடிய காரியங்களில் பழுது பார்ப்பதற்கு தேவன் எனக்கு உதவி செய்வாராக அற்றகுற்றம் தீர்த்து அவர் பணிது என்று நாம் வாய்க்கிறது அவர்கள் பழுது பார்த்து அதை கட்டினார்கள் சொல்லி வாசிக்கிறோம் இனி மூணாவது அவர் எந்த செய்து என்னது 23 வாக்கியத்தில் வாசிக்கின்றது இனி மூன்றாவதாக அவர்கள் என்ன செய்தார்கள் சொல்லி 23 வசனத்தில் வாசிக்கிறோம் குடும்பத்தின்ட அற்றகுற்றம் தீர்க்குவானடையாய் அங்கே அவர்கள் குடும்பத்தினுடைய பழுதையும் பார்த்தார்கள் சொல்லி வாசிக்கிறோம் தங்களோட வீட்டின் நேரே அற்றகுற்றம் தீர்த்து என்னது 23 வாக்கியத்தில் வாசிக்கின்றது 23 வசனத்திலே தங்கள் வீட்டுக்கு எதிரே இருக்கிறதை பழுது பார்த்து கட்டினார் என்று வாசிக்கிறோம் குடும்பத்தின் அற்றகுற்றங்கள் தீர்க்கணும் அப்படி என்றால் குடும்பத்தில் ஏற்படக்கூடிய பழுது காரியங்களை நீக்க வேண்டும் இன்ன நம்மளில் பலரும் குடும்பத்தின் அற்றகுற்றங்கள் தீர்க்காதான எந்த பாக்கியுள்ள பிரவர்த்தனங்கள் செய்வான் வருகிறது இன்றைக்கு நம்முடைய குடும்பத்தில் இருக்கிற பழுதை பார்க்காது வேற காரியங்களை செய்து மற்ற காரியங்களை செய்து கொண்டுதான் இருக்கிறோம் நாம் எழுந்து கர்த்தாவின் வேலை செய்யும்போ நாம் எழுந்து கர்த்தருடைய ஊழியத்தை செய்யும் போது தம்மில் தம்மிலுள்ள பந்தம் சூக்ஷிச்சு வேணும் அது செய்வான் அதை ஒருவருக்கொருவருள்ள ஐக்கியத்தை நாம் நல்லபடி உறுதியாக்கி கொண்டுதான் செய்ய வேண்டும் மற்றவருமாயிட்டுள்ள அற்றகுற்றங்கள் தீர்க்குவானுண்டெங்கி அது தீர்த்து வேணும் நாம் செய்வான் மற்றவர்களோடு ஏதாவது குறைகள் எது இருக்கும் என்று சொன்னால் அதை பழுபார்த்து கொண்டுதான் நாம் முன்னேறி செல்ல வேண்டும் മൂന്ന് എന്റെ കുടുംബത്തിന്റെ ചില വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അത് തീർത്തു വേണം കർത്താവിന്റെ വേലയ്ക്ക് വേലയിൽ വേല ഞാൻ ചെയ്യുവാൻ മൂന്നാമത് എന്നുടേ കുടുംബത്തിലെ പ്രശ്നങ്ങളെ സരി ചെയ്തുകൊണ്ടുതാണ് ഞാൻ കർത്താവിന്റെ വേല ഞാൻ തുടർന്ന് ചെയ്യ വേണ്ടും അത് മൂടി വെച്ചുകൊണ്ട് കർത്താവിന്റെ വേല ചെയ്യുന്നതിൽ ദൈവനാമം മഹത്വപ്പെടുകയില്ല ഇതേ മൂടി വെച്ചുകൊണ്ട് കർത്താവിന്റെ ഊഴിയത്തെ ചെയ്യുന്നതിലേ ദൈവനാമം മഹിമപ്പെട പോവുന്നത് കിടയാത് എന്റെ കുടുംബത്തിന്റെ ആത്മീയ നിലവാരം എങ്ങനെയുണ്ട് என்னுடைய குடும்பத்தினுடைய ஆவிக்குரிய தன்மை எப்படி இருக்கிறது என் குஞ்சுகளுடைய ஆத்மீக நிலவாரம் எங்கே உண்டு என்னுடைய பிள்ளைகளுடைய ஆவிக்குரிய தன்மை எப்படி இருக்கிறது குடும்பத்தின் நாம் வாய்க்கிட்டு குடும்பத்தின் யாகபீடம் இடிஞ்சு கிடக்கையாணில் ஆ இடிஞ்சு கிடக்கிறது பணியணும் என்னதான தெய்வத்தின் பதிலாக பயணிக்கிறது அந்த வேதத்தில் வாசிக்கிறோம் குடும்பத்தினுடைய பலிபீடம் அங்கு இடிந்து கிடக்கிறது என்று சொன்னால் அதை நாம் திரும்ப பழுது பார்த்து கட்ட வேண்டும் குடும்ப பிரார்த்தனையுடைய யாகபீடம் இடிஞ்சு கிடக்கையானோ குடும்ப ஜபம் என்கிற பலிபீடம் இடிந்து கிடக்கிறதா குடும்பத்தில் இடிஞ்சு கிடக்கிற எத்தனையோ மேகலைகள் உண்டு குடும்பம் இடிந்து போய்க்கிறது குடும்பம் தகர்ந்து போகக்கூடிய சூழ்நிலை எத்தனையோ காரியங்கள் இருக்கிறது அங்கே ஆத்மீகமாய மூல்யங்களுக்கு குடும்பம் கொடுக்கிற பிராதானியம் எந்த மாத்திரம் உண்டு ஆவிக்குரிய காரியங்களை குடும்பத்தில எந்த அளவு நாம் முக்கியத்துவம் கொடுக்கிறோம் தெய்வ வசனத்தின் குடும்பத்தில் ஸ்தானம் எவ்வளையான வேத வசனத்திற்கு தேவ வசனத்திற்கு நாம் குடும்பத்தில எந்த அளவு முக்கியத்துவம் கொடுக்கிறோம் குஞ்சுங்களோடுள்ள பந்தத்தில் தெய்வ வசன பிரகாரம் அவர் எப்படியான நிற்கிறது பிள்ளைகளுடைய பட்சத்திலே வேத வசனத்தின் பிரகாரமாக அவர்கள் எப்படி வாழ்ந்து கொண்டிருக்கிறார்கள் ஓ இந்த ராத்திரி அற்றகுற்றங்கள் தீர்க்குவான் உண்டையெங்கி குடும்பத்தின் அற்றகுற்றங்கள் தீர்த்து கர்த்தாவின் வேலை செய்வான் தெய்வம் நம்மை சகாயிக்கட்டே ஓ இன்றைக்கு நாம் பழுது பார்க்க வேண்டிய காரியங்கள் அதிகமா இருக்கும் என்று சொன்னால் நம் முதலாவது குடும்பத்தில் உள்ள காரியங்களை பழுது பார்த்து நாம் ஊழியத்தை செய்ய வேண்டும் கர்மேல் பர்வதத்தில் ஏலியாவ இடிஞ்சு கிடந்த யாகபீடம் நன்னாக்குவானிடையாய் தீர்ந்தோம் கர்மேல் பர்வதத்திலே இடிந்து கிடந்த அந்த பலிபீடத்தை எலியா அங்கே சரியாக்கினார் அவிட பாலின் கூட்டர் பராஜயப்பட்டு நிற்கையான அங்கே பாகாலுடைய கூட்டங்கள் அங்கே தோல்வியடைந்து நின்று கொண்டிருக்கிறது
ജീവനുള്ള ദൈവം ആര് എന്ന് കർമ്മേൽ പർവ്വതത്തിൽ ഏലിയാമ തെളിയിക്കുവാൻ പോവുകയാണ്. അങ്ങേ ജീവനുള്ള ദേവൻ യാർ എന്നത് ഏലിയാ അങ്ങേ കർമ്മേൽ പർവ്വതത്തിൽ അങ്ങേ കാട്ട പോകുകയാർ. എന്നാൽ ഏലിയാവിന് ഒരു വസ്തുത അറിയാം. ആനാൽ ഏലിയാവിന്റെ സൂല്യം നമുക്ക് നന്നാ തെരിയും. കർമ്മേൽ പർവ്വതത്തിൽ ദൈവനാമം മഹത്വപ്പെടണമെങ്കിൽ കർമ്മേൽ പർവ്വതത്തിലെ ദേവന്റെ നാമം മഹിമപ്പെട വേണ്ടെന്ന് சொன்னാൽ പർവ്വതത്തിൽ തീ ഇറങ്ങി യാഗപീഠം ദഹിപ്പിക്കണമെങ്കിൽ വാനത്തിലിരുന്ന് തീ ഇറങ്ങി അത് പലിപീഠം അങ്ങേ അഗ്നിയാൽ സുട്ടരിക്കപ്പെട വേണ്ടെന്ന് சொன்னാൽ ഇടിഞ്ഞു കിടക്കുന്ന യാഗപീഠം മൂടി വെക്കാതെ അത് പണിത് യാഗമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇടിഞ്ഞു കിടക്കുന്ന പലിപീഠത്തെ അപ്പടിയും മൂടി വെക്കാതെ പഠിക്കുക അതെ പലതു പാർത്ത് അതെ കട്ട വേണ്ടെന്ന് ചൊല്ലി നാം അറിഞ്ഞുകൊള്ളുകോ. ഓ ഇന്ന് രാത്രി കർത്താവ് നമ്മോട് സംസാരിപ്പാനിടയായി തീരട്ടെ. ഓ ഇന്ന് ഇരവിലെ ദേവൻ നമ്മളോട് കൂടെ പേശുവാറാക. ഓ എന്റെ കുടുംബത്തിന്റെ ആ ആ അറ്റകുറ്റങ്ങൾ തീർക്കുവാൻ ഉണ്ടെങ്കിൽ അത് തീർക്കുവാൻ ഇന്ന് രാത്രി ഒരു തീരുമാനം നമുക്ക് എടുക്കാം. എനത് കുടുംബത്തിലെ പഴുതു പാർക്ക കൂടിയ കാര്യങ്ങൾ എടുക്കുമെന്ന് അത് പഴുതു പാർപ്പതിക്ക് ദേവൻ ഉദവി ചെയ്യുവാറാക. എത്രയോ കുടുംബങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ പോലും തമ്മിൽ പരസ്പര യാതൊരു ബന്ധവും ഇല്ലാതെ മുൻപോട്ട് പോവുകയാണ്. എത്രയോ കുടുംബങ്ങളിലെ ഗണവനും മനവിയും കൂടെ ഒരുവർക്കൊരു ഐക്യമില്ലാതെ ഒരു പരസ്പര അന്ത കാര്യമില്ലാതെ അവർ തുടർന്ന് വാഴ്ന്നുകൊണ്ടേ ഇരിക്കാറുകൾ. ഹൃദയം തുറന്ന് സംസാരിക്കാത്ത എത്രയോ സഹോദരി സഹോദരന്മാരുണ്ട്. ഹൃദയം തുറന്ന് അല്ലെങ്കിൽ മനം വിട്ട് പേശാൻ എത്രയോ സഹോദര സഹോദരികൾ ഇന്നും വാഴ്ന്നുകൊണ്ടുതാണ് ഇരിക്കാറുകൾ. ഓ കുഞ്ഞുങ്ങൾ മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം എപ്രകാരമുണ്ട്. അയ്യോ പിള്ളേകൾ പെട്ടോളിനെ കൂടെ ഇരിക്കക്കൂടിയ ഐക്യം അവർക്ക് എപ്പടി ഇരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്. നമ്മുടെ പിള്ളേകൾ എങ്ങനെ നിന്നുകൊണ്ടിരിക്കാറുകൾ. ആത്മീയമായ മൂല്യങ്ങൾക്ക് അവർ വില കൊടുക്കുന്നുണ്ടോ. ആവിക്കുറിയ കാര്യങ്ങൾക്ക് അവർ ചെലവ് ചെയ്യുകാറുകളാ. അടുത്ത ഒരു തലമുറ ദൈവസഭയുടെ ഭാവി എന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ ആശ്രയിച്ചു കൊണ്ടാണ്. അടുത്ത തലമുറയ്ക്ക് ദൈവസഭയുടെ എതിർകാലം എന്ന് ചൊല്ലക്കൂടിയത് നമ്മുടെ പിള്ളേകളാണ്. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മീയ മൂല്യം നഷ്ടപ്പെടുത്തുന്നവരായി തീരുകയാണ്. ആനാൽ ഇന്നേക്ക് നമ്മുടെ പിള്ളേകൾ ആവിക്കുറിയ കാര്യങ്ങളെ പിൻവാങ്ങി പോയി വാഴ്ക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഓ ഇന്ന് രാത്രി കുടുംബത്തിന്റെ ആ ആ അറ്റകുറ്റങ്ങൾ തീർക്കുവാനുള്ള മേഖലകളൊക്കെ പരിഹരിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഓ ഇന്റെ കിരവിലെ കുടുംബത്തിൽ ഏർപ്പെടക്കൂടിയ അത് പ്രശ്നങ്ങളെ സരി ചെയ്വതർക്ക് ദേവൻ നമുക്ക് ഉദയിച്ചു വരാക. 23-ാം വാക്യത്തിൽ അവർ വീടിന്റെ നേരെ അറ്റകുറ്റങ്ങൾ തീർത്തു തീർത്തു എന്നാണ് നാം കാണുന്നത്. 23-ാം വചനത്തില് വാസിക്കുന്നു തങ്ങൾ വീടുകൾക്ക് എതിരെ ഇരിക്കുന്ന എന്റെ കാര്യത്തിൽ നാം തുടർന്ന് വാസിക്കുന്നു. അവർ പണിത വിധത്തിൽ നാം മൂന്ന് കാര്യങ്ങൾ ചിന്തിച്ചു. അവർ കട്ടിന വിധത്തിലെ മൂന്ന് കാര്യങ്ങൾ ചിന്തിത്തോ. തമ്മിൽ തമ്മിലുള്ള ബന്ധത്തിൽ അവർ പണിയുവാനിടയായി. അവർ ഒരുവർക്കൊരു ഐക്യത്തോടും അതേ കട്ടിനാണ് വാസിക്കുന്നു. അറ്റകുറ്റം തീർത്തുകൊണ്ട് അവർ പണിയുവാനിടയായി തീർന്നു. അവർ അപ്പടിയെ മേൽപൂച്ചായി കട്ടാതെ പിടിക്ക് പഴുതു പാർത്ത് കട്ടിനാറുകൾ ചൊല്ലി വാസിക്കുന്നു. കുടുംബത്തിന്റെ അറ്റകുറ്റം തീർത്ത് അവർ മുൻപോട്ട് വരുവാനിടയായി. അതുക്കപ്പുറം കുടുംബത്തിനുടേ കാര്യങ്ങളെ പഴുതു പാർത്തുകൊണ്ട് അവർ അത് ഊഴിയത്തെ തുടർന്ന് ചെയ്തു വാസിക്കുന്നു. ഇനി അവർ ആ പണിത വിധത്തിൽ അവർ എപ്രകാരം ആ പണിയിൽ ഏർപ്പെട്ടു എന്നുള്ളത് 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. 3-ാം അധ്യായം 20-ാമത്തെ വാക്യം. ഇനി നാം തുടർന്ന് അവർ എന്ത് അളവിലെ അത് കാര്യങ്ങളെ തുടർന്ന് അവർ അത് കട്ടിനാറുകളുടെ തുടർന്ന് വാസിക്കുന്നു. അതിന്റെ ഒടുവിലത്തെ ഭാഗം അവർ ജാഗ്രതയോടെ പണിതു എന്ന വായിക്കുന്ന ജാഗ്രതയോടെ പണിതു. അതിന്റെ കടേശി വാർത്ത വാസിക്കുന്നു. അവർക്ക് ജാഗ്രതയോട് അവർക്ക് കട്ടിനാറുകൾ വാസിക്കുന്നു. അവിടെ ഒരു വ്യക്തിയുടെ പേരുണ്ട്, ബാരൂഖ് എന്നാണ് കാണുന്നത്. അങ്ങേ ബാരൂഖ് എന്നുള്ള പേരെയും ഇങ്ങനെ വാസിക്കുന്നു. ആ ബാരൂഖ് എന്നതിനെ കത്തി ജ്വലിക്കുന്നവൻ എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. ബാരൂഖ് എന്നതിന്റെ അർത്ഥം അവർക്ക് കത്തി ജ്വലിക്കുന്നത് എന്ന് ചൊല്ലിന അതൊക്കെ അർത്ഥം. അതായത് ജാഗ്രതയോടുകൂടെ കർത്താവിന്റെ വേല ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ. അങ്ങേ ജാഗ്രതയോടുകൂടെ കത്തോടെ വേലയെ ചെയ്യുന്ന ഒരു കൂട്ടം ജനങ്ങൾ. ആരെയെങ്കിലും പ്രസാദിപ്പിക്കുവാൻ ചെയ്യുന്ന ശുശ്രൂഷ അല്ലത്, യാറിയാതെ സമാധാനപ്പെടുത്തുക വേറെ യാറിയാതെ സന്തോഷപ്പെടുത്തുക ചെയ്യ വേണ്ടിയ വേലയെ അത് കിടയാത്. മറ്റുള്ളവരുടെ പ്രേരണയാൽ ചെയ്യുന്ന ഒരു ഒരു ശുശ്രൂഷ അല്ലത്, മറ്റവർക്കാക ചെയ്യ വേണ്ടിയ ഒരു വേലയും അത് വേലയെ കിടയാത്. മറ്റുള്ളവർ നിർബന്ധിച്ച് ചെയ്യുന്ന ഒരു ശുശ്രൂഷ അല്ലത്, മറ്റവർക്ക് കട്ടായപ്പെടുത്തി ചെയ്യുന്ന വേലയും അത് വേലയെ കിടയാത്. ഓ ഇത് കർത്താവിന്റെ വേലയെന്ന് തിരിച്ചറിഞ്ഞ് ജാഗ്രതയോടുകൂടെ പണിയുകയാണ്. ഓ ഇത് കർത്താവിന്റെ വേല എന്നതേ അവർ പുരിഞ്ഞുകൊണ്ട് ജാഗ്രതയായി എന്ന വേലയെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രി കർത്താവ് അങ്ങനെയുള്ളവരെ അന്വേഷിക്കുന്നത്. ഓ ഇന്ന് ഇരവിലെ ദേവൻ അപ്പേർപ്പെട്ട നബറുകളെ ദേവൻ തേടിക്കൊണ്ടിരിക്കുന്നു.
എന്റെ സഭയിലുള്ള മൂപ്പന്മാർ എന്ത് ചിന്തിക്കുമെന്ന് പണിയുന്നവരെ ഇന്ന് രാത്രി കർത്താവ് അന്വേഷിക്കുന്നില്ല. എന്നുടേ സഭയിലെ മൂപ്പർകൾ എപ്പടി കറ്റിടാണെന്ന് ദേവൻ അപ്പടി അവരെ തേടവില്ലേ. എല്ലാവരും ചെയ്യുമ്പോൾ ഞാനും ചെയ്തില്ലെങ്കിൽ എന്തോർക്കുമെന്ന് സഹകരിക്കുന്ന ആളുകളെ ഇന്ന് രാത്രി കർത്താവ് അന്വേഷിക്കുന്നില്ല. എല്ലാവരും ചെയ്യുമ്പോൾ നാൻ അത് ചെയ്യവില്ലേ എന്ന് വെച്ചാൽ ആണ്ടവർ എന്നെ ചെയ്യുവാർ അപ്പടി കാര്യം അപ്പടിപ്പെട്ട അവരെ ദേവൻ തേടവില്ലേ. ഓ ജാഗ്രതയോടുകൂടെ കർത്താവിന്റെ വേല ചെയ്യണം. ഓ നാ ജാഗ്രതയുള്ളവരായി കർത്താവിന്റെ ഊഴിയത്തെ ചെയ്യ വേണ്ടും. കഴിഞ്ഞ നാളുകൾ ഒരു രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ ജാഗ്രതയോടെ ഞാൻ കർത്താവിന് വേണ്ടി നിൽപ്പാനിടയായി തീരുന്നുണ്ടോ? കടന്ന നാട്ടിലെ രക്ഷിക്കപ്പെട്ട ഒരു ദേവുടെ ജനം ദേവുടെ പിള്ളേന്റെ നിലമയിലെ ഞാൻ ജാഗ്രതയായി വാഴ്ന്നുകൊണ്ടിരിക്കുന്നേനാ. എന്റെ ജീവിതം കൊണ്ട് കർത്താവിന് എന്ത് പ്രയോജനമാണുള്ളത്? എന്നുടേ വാൾക്കയെ കൊണ്ട് വാൾക്കയെ വെച്ച് ദേവനുക്ക് എന്നെ പ്രയോജനം ഇരിക്കുന്നത്? എന്റെ ജീവിതം കൊണ്ട് കർത്താവിന്റെ വേലയ്ക്ക് എന്ത് പ്രയോജനമാണുള്ളത്? എന്നുടേ വാൾക്കയെ കൊണ്ട് ദേവയുടെ വേലയ്ക്ക് എന്നെ പ്രയോജനം ഇരിക്കുന്നത്? ഒരു ദൈവദാസൻ എന്ന നിലയിൽ കർത്താവിന്റെ വേലയിൽ ഞാൻ പ്രയോജനപ്പെടുന്നുണ്ടോ? ഒരു ദേവുടെ ഊഴിയക്കാരന്റെ നിലവിലെ കർത്താവിന്റെ ഊഴിയത്തിൽ ഞാൻ പ്രയോജനപ്പെടുകയാണോ? സഭയിലെ ഒരു മൂപ്പൻ എന്ന നിലയിൽ ഞാൻ കർത്താവിന്റെ വേലയിൽ പ്രയോജനപ്പെടുന്നുണ്ടോ? സഭയിലുള്ള മൂപ്പൻ എന്ന മുറയിലെ ഞാൻ സഭയ്ക്ക് ദേവനുക്ക് പ്രയോജനമായിരിക്കുന്നേനാ? സഭയിലെ ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ ഞാൻ കർത്താവിന്റെ വേലയ്ക്ക് പ്രയോജനപ്പെടുന്നുണ്ടോ? സഭയിലിരിക്കുന്ന ഒരു ഊഴിയക്കാരൻ നിലയിലെ സഭയ്ക്കും ദേവനുക്ക് പ്രയോജനമുള്ളവനായിരിക്കുന്നേനാ? അതോ കർത്താവിന്റെ വേലയ്ക്ക് ശ്രേഷ്ഠന്മാർ തടസ്സം നിന്നതുപോലെ ദൈവസഭയുടെ ആത്മീകമായ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ഒരു വ്യക്തിയാണോ ഞാൻ? അപ്പടിയല്ല, പ്രഭുക്കൾ കർത്തരുടെ വേലയ്ക്ക് തടയായിരുന്നതുപോലെ നാനും കർത്തരുടെ ഊഴിയത്തിന് തടയായിരുന്നു കൊണ്ട് വിക്കുന്നേനാ? ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളോട് സംസാരിപ്പാനിടയായി തീരട്ടെ. ഇന്ന് കിരവിലെ പരിശുദ്ധ ആവിയാണ് ഒവ്വരുടെ ഉള്ളത്തിലും ചിന്തിപ്പതിൽ ഇടം കൊടുപ്പാറാക. കഴിഞ്ഞ നാളുകൾ കർത്താവ് എത്രയോ അവസരങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. കടന്ന നാട്ടിലെ ദേവൻ എത്രയോ വായ്പ കൊടുത്തിരിക്കാർ നമുക്ക്. ജാഗ്രതയോടെ കർത്താവിന്റെ വേലയ്ക്ക് കൂട്ടുനിൽപ്പാനിടയായി തീർന്നിട്ടുണ്ടോ? നാം ജാഗ്രതയായ കർത്താവിന്റെ വേലയ്ക്ക് നാം കൂടെ നിന്ന് ചേർന്ന് ചെയ്തിരിക്കുമോ? കൊടുക്കുന്ന വിഷയത്തിൽ നാം ജാഗ്രതയോടെ കർത്താവിന്റെ വേലയിൽ നാം നിൽക്കാറുണ്ടോ? കൊടുക്കുന്ന വിഷയത്തിലെ ജാഗ്രതയോട് കൂടെ കർത്താവിന്റെ ഊഴിയത്തിലെ നിന്നിരിക്കുമോ? കർത്താവ് എനിക്ക് അധ്വാനിപ്പാനുള്ള ആരോഗ്യം തരുന്നുണ്ട്. കർത്ത നമുക്ക് വേല ചെയ്യുവാനായി അന്ത ധൈര്യത്തെയും ബലത്തെയും തരുകാർ. ഒരുപക്ഷെ മറ്റുള്ളവർക്കൊക്കെ ജോലി സാധ്യതകൾ നഷ്ടപ്പെടുമ്പോൾ ഒരു ജോലി കർത്താവ് എനിക്ക് തന്നിട്ടുണ്ട്. മറ്റവർക്ക് വേല നഷ്ടപ്പെടുമ്പോൾ വേലയില്ലാമൽ അലയുമ്പോൾ ദേവൻ എനിക്ക് നല്ല വേലയെ കൊടുത്തിരിക്കാർ. എനിക്ക് ലഭിച്ച ജോലി ചെയ്യാനുള്ള ആരോഗ്യം എന്റെ കർത്താവ് എനിക്ക് തരുന്നുണ്ട്. എനിക്ക് വേല ചെയ്വതർക്ക് നല്ല സുഖബലത്തെ ദേവൻ കൊടുത്തിരിക്കാർ. എന്നാൽ കർത്താവിന്റെ വേലയ്ക്ക് ഞാൻ എന്നൊരു വ്യക്തിയിൽ നിന്ന് എന്ത് പ്രയോജനമാണുള്ളത്? ആണാൽ ഇപ്പേർപ്പെട്ട വായ്പ കൊടുത്ത ദേവനുക്ക് കർത്താവിന്റെ മനുഷ്യനെ നിലമേലെ എന്നെ കുറിച്ച് അവർക്ക് എന്നെ പ്രയോജനമുണ്ട്? കർത്താവ് തന്ന ഭൗതിക നന്മയിൽ നിന്ന് ആത്മാർത്ഥതയുടെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ചെയ്തിട്ട് എത്രയോ നാളുകളായി. ദേവൻ ഉലകപ്രകാരമാണ് നന്മയെ കൊടുത്തിരിക്കാൻ അന്ന് നന്മയിലെ ദേവയുടെ ഊഴിയത്തിനാണ് എന്നെ ചെയ്തിരിക്കുന്നേൻ. ആത്മീകൻ എന്ന് പേരുകൊണ്ട് മാത്രം നാം തൃപ്തിപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു ആവിക്കുരിയവൻ എന്നിങ്ങനെ പേർ കിടത്തിലേ നാം സന്തോഷപ്പെട്ട് തൃപ്തിയോട് വാഴ്ന്നുകൊണ്ടിരിക്കുന്നു. നാം ലോകത്തിന് നേരെ വിരൽ ചൂണ്ടി നിങ്ങൾ എഴുന്നേൽക്കണം മാനസാന്തരപ്പെടണമെന്ന് പറയാറുണ്ട്. നാം ഉലകത്തെ പാർത്ത് കൈ നീട്ടി നിങ്ങൾ എഴുന്നേൽക്ക വേണ്ടും നിങ്ങൾ മനം തിരുമ്പ വേണ്ടുമെന്ന് പേച്ചുകിറോം. എന്നാൽ ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് ദൈവവചനം ശ്രദ്ധിക്കുന്ന ഓരോ ജീവിതങ്ങളോടും വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, നമ്മളിലാണ് മാനസാന്തരവും മടങ്ങി വരവും ഉണ്ടാകേണ്ടത്. എന്നാൽ ഇന്ത്യക്ക് ഇന്ന് വേദവസനത്തെ വീടുകളിൽ ഇരുന്ന് കേട്ടുകൊണ്ടിരുന്ന നമ്മളെ പാർത്ത് വേദവസനം കൈനീട്ടി ചുറ്റിക്കാട്ടുകിറത് നിങ്ങൾ മുതലാതെ മനം തിരുമ്പ വേണമെന്ന് ചൊല്ലി. നാം ആണ് കർത്താവിന്റെ വേലയ്ക്ക് പ്രയോജനപ്പെടേണ്ടത്. നാം താൻ കർത്താവിന്റെ വേലയ്ക്ക് നാം പ്രയോജനപ്പെട വേണ്ടും. ഈ ഭൂമിയിൽ കർത്താവ് എന്നെ ആയുസോടും ആരോഗ്യത്തോടെ നിലനിർത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിൻപിൽ കർത്താവിന് ഒരേ ഒരു ഉദ്ദേശം, എന്റെ വേലയ്ക്ക് അവൻ പ്രയോജനപ്പെടുവാനിടയായി തീരണമെന്നുള്ളതാണ്. ഇന്ന് ഭൂമിയിലെ നാം സുഖബലത്തോട് ധൈര്യത്തോട് വാഴ്വതർക്ക് ദേവൻ ഉദവി ചെയ്യണമെന്ന് ചൊന്നാൽ അതൊക്കെ പിന്നാടി ഒരേ ഒരു കാര്യം ഇരിക്കുന്നത്, എന്നെ കൊണ്ട് ദേവനുക്ക് പ്രയോജനം ഉണ്ടാക വേണ്ടുമെന്ന ഒരേ ഒരു നോക്കം താണ്. ഒരു പക്ഷേ ഈ വചനം ശ്രദ്ധിക്കുന്ന ആരെങ്കിലും ഇങ്ങനെ ചിന്തിക്കും, അത് സുവിശേഷകന്മാർക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്വമാണെന്ന്. ഒരുവേള ഇന്ന് വസനത്തെ കേട്ടുകൊണ്ടിരിക്കുന്ന യാരത് ഇപ്പി ചിന്തിക്കലാം, ഓ ഇത് ദേവ ഊഴിയത്തിൽ ചെയ്യുന്ന ഊഴിയക്കാരനൊക്കെ മറ്റുതാണ് ചിന്തിക്കലാം. കർത്താവിന്റെ വേല എന്നുള്ളത് രക്ഷിക്കപ്പെട്ടിട്ടുള്ള സകല ജീവിതങ്ങളെയും ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്വമാണ്. കർത്തയുടെ വേല എന്ന് ചൊല്ലുന്നത് രക്ഷിക്കപ്പെട്ട അനേകം ദേവ പിള്ളേകളും ചെയ്യ വേണ്ടിയ വേലയാണ്. അത് വ്യത്യസ്ത നിലകളിൽ നാം കർത്താവിന്റെ വേലയിൽ ജാഗ്രതയോടെ പ്രയോജനപ്പെടേണ്ടത് ആവശ്യമാണ്.
வெவ்வேறு நிலைமையிலே கர்த்தருடைய ஊழியம் என்கிற காரியங்களை நாம் வெவ்வேறு நிலைமையிலே செயல்படுத்த வேண்டும் ஜாகிரதையோட கர்த்தாவின் வேலையில் நிற்கிற பாருக்குமாரியான இந்த ராத்திரி கர்த்தாவ் அன்வேஷிக்கின்றது பாருக்கு போல ஜாக்கிரதையா கர்த்தருடைய வேலையை செய்கிற நபர்களை தேவன் தேடிக்கொண்டிருக்கிறார் நாளிதுவரை என் ஆத்மீக ஜீவிதம் கொண்டு கர்த்தாவின் வேலையில் ஜாகிரதையோட எனக்கு நிற்பாரடியாய் தீர்ந்துட்டுண்டோ நான் இதுவரை தேவனன் கொடுக்கப்பட்ட வாழ்க்கையில என் ஆவிக்கு நிலைமை வைத்து தேவனுக்கு பிரயோஜனமாக வாழ்ந்திருக்கிறேனா என்பதை நான் சிந்தித்து பார்க்க வேண்டும் ஞான் உள்பட்டு நிற்கிற என் ஸ்தலம் சபையில் எந்தான என்னை கொண்டுள்ள பிரயோஜனம் நான் உட்பட்டு என்னை வைத்திருக்கிற ஸ்தல சபையில என்னை குறித்து என்ன பிரயோஜனம் இருக்கிறது கேவலம் ஞாயிற்ச வந்து ஆத்மீக கூட்டாய்மையில் சம்பந்திச்சு கடந்து போகிற ஒரு ஒரு வக்தி என்ன நிலையில் மாத்திரமானோ ஞான் பிரயோஜனப்படுது ஒவ்வொரு ஞாயிற்றுக்கிழமையிலும் ஆதாரிக்கு வந்து அதுல அப்பத்திலும் பார்த்தது பங்கு கொண்ட போற ஒரு நபர் என்கிற ஒரே நபர் என்கிற பேரு மட்டுமா நான் வாழ்ந்து கொண்டிருக்கிறேன் கர்த்தாவ் எனக்கு தந்த கிருபாவரங்கள் ஞான் தெய்வசபையுடைய ஆத்மீக வளர்ச்சிக்கு வேண்டி உபயோகிக்கணுண்டோ தேவன் எனக்கு கொடுக்கப்பட்ட கிருபின் வரங்களை தேவ சபையின் வளர்ச்சிக்கு பயன்படுத்துகிறேனா எத்தனையோ கிருபாவரங்களான நமக்கு ஓரோருத்தருக்கும் கர்த்தாவ் நல்கிட்டுள்ளது இத்தனையோ கிருபை வரங்களே தேவன் நம்ம ஒவ்வொருவருக்கும் கொடுத்திருக்கிறார் கேவலம் தின்னு குடிச்சு சந்தோஷிச்சு ஜீவிக்கு என்னுள்ள நம்ம உத்தரவாதம் புசித்து குடித்து பூரிப்பாய் வாழ்வது நம்முடைய நிச்சயம் கிடையாது கழிஞ்ச நாள்கள் கர்த்தாவின் வேலைக்கு வேண்டிய அவசரங்கள் எத்தனையோ கர்த்தாவ் நமக்கு திறந்து தந்தோம் கடந்த நாட்களிலே தேவனுடைய வேலையை செய்வதற்கு தேவன் எத்தனையோ வாய்ப்புகளை நமக்கு கொடுத்திருந்தார் എന്നാൽ ഇന്ന് അതിനുള്ള അവസരങ്ങളൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആനാൽ ഇന്നേക്ക് അതിനുടേ വായ്പകളെല്ലാം കുറഞ്ഞുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുന്നു ഓ കർത്താവിന്റെ വരവിന് വേണ്ടി നാളുകൾ ഇനി അധികമില്ല കർത്താവിന്റെ വരുകയും നാളുകൾ ഇനി വെഗു ദൂരം കിടയാത് ജാഗ്രതയോടുകൂടെ നാം എഴുന്നേൽക്കേണ്ട കാലഘട്ടമാണ് നാം ജാഗ്രതയോട് എഴുന്നേൽക്ക വേണ്ടിയ നേരം ഇതുവായിരിക്കുന്നത് നാം ഇവിടെ വായിക്കുന്നുണ്ട് 52 ദിവസം കൊണ്ട് അവർ കർത്താവിന്റെ വേല ചെയ്ത് ആ പണി പൂർത്തീകരിപ്പാനിടയായി തീർന്നു നാം ഇങ്ങനെ വാസിക്കുന്നു 52 നാൾക്കുള്ളാക കർത്താവുടേ വേലയെ അവർ ചെയ്ത് മുടിത്താരെന്ന് ചൊല്ലി വാസിക്കുന്നു ഓ എത്രയോ തടസ്സങ്ങൾ അവർക്ക് നേരെ ആഞ്ഞടിപ്പാനിടയായി തീർന്നു അവർക്ക് നേരെ എവ്വളവോ തടകൾ അവർക്ക് നിറയെ വന്നത് അവിടെയെല്ലാം ദൈവത്തിന്റെ കൈ അവർക്ക് അനുകൂലമായി ഉണ്ടായിരുന്നു അന്ത നേരമെല്ലാം ദേവുടേ കരം അവർക്ക് ഉദവിയായിരുന്നത് ഓ അവരുടെ മുൻപിൽ നിൽക്കുന്ന ഒരു നല്ല നേതൃത്വം ഉണ്ടായിരുന്നു അവർക്ക് മുൻപാകെ നിൽപ്പതിന് നല്ല തലവരിൽ ഇരുന്നാർകൾ പുറത്തു നിന്നും അകത്തു നിന്നുമുള്ള പ്രതികൂലങ്ങൾ വരുമ്പോൾ അവരുടെ നടുവിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കൈകൾ ഉയർത്തുന്ന ഒരു നേതൃത്വം അവരുടെ നടുവിൽ ഉണ്ടായിരുന്നു ഉള്ളേ ഇരുന്ന് വലിയ ഇന്ന് പ്രശ്നങ്ങൾ അധികമായി കിളമ്പുമ്പോൾ അവർക്ക് നല്ല തലവരുകൾ അവർക്ക് ആലോചന ചൊല്ലക്കൂടിയ തലവരുകൾ അങ്ങ് ഇരുന്നാർകൾ അതുകൊണ്ട് ഏതുപ്പോ നടുവിൽ ഇപ്പത്തിന്റെ കൈ അവർക്ക് അനുകൂലമായി തീർന്നു ഇതുകൊണ്ട് ഇപ്പേപ്പെട്ട സൂനിലേ അവരുടെ കൈ കർത്തരുടെ കൈ അവർക്ക് അനുകൂലമായിരുന്നത് എന്ന് വാസിക്കണം ഓ ഇന്ന് രാത്രി കർത്താവ് നമ്മോട് സംസാരിപ്പാനിടയായി തീരട്ടെ ഓ ഇന്ന് ഇരവിലെ കർത്ത നമ്മളോട് കൂടെ പേശുവതർക്ക് ഒരു വായ്പയെ നാം കൊടുപ്പം ഓ നമ്മോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുക നാം എഴുന്നേൽക്കേണ്ടിയ കാലഘട്ടമാണ് നമ്മളോട് പരിശുദ്ധ ആവിയാനർ പേശുകാർ നാം എഴുന്നിരിക്ക വേണ്ടിയ കാലഘട്ടം ഇതുവായിരിക്കുന്നത് യോന കപ്പലിന്റെ അടിത്തട്ടിൽ കിടന്നതുപോലെ ഞാനും നിങ്ങളും കിടക്കുകയല്ലയോ ഇന്നേക്ക് യോന അടിത്തട്ടിലെ അന്ന് കപ്പലിന് കീഴിലെ പടുത്തിരുന്നത് പോലെ നാം ഇന്നേക്ക് നിമ്മതിയായി വാഴ്ന്നുകൊണ്ടിരിക്കോ ഓ ആത്മീയ കാഴ്ചപ്പാടൊക്കെ നഷ്ടപ്പെട്ടു പോയി ആവിക്കുരിയ കാര്യങ്ങളെല്ലാം അന്ന് ദർശനമെല്ലാം അങ്ങനെ നാം ഇളന്നുകൊണ്ടിരിക്കോ ഒരു മടങ്ങി വരവ് മാനസാന്തരം നമ്മൾ ഉണ്ടാകുവാൻ കർത്താവ് സഹായിക്കട്ടെ ஒரு திரும்பி வருகை ஒரு மன ஒரு ஒரு மனம் திரும்பின ஒரு வருகை திரும்ப வருவதற்கு தேவன் நமக்கு உதவி செய்வாராக நாம் வாய்க்கும் 52 ദിവസം കൊണ്ട് അവർ കർത്താവിന്റെ വേല ചെയ്ത് ദൈവത്തിന്റെ കൈ അവർക്ക് അനുകൂലമായിരുന്നതുകൊണ്ട് അതിന്റെ പൂർത്തീകരണത്തിലേക്ക് വരുവാനിടയായി തീർന്നു நாம் இப்படி வாசிக்கிறோம் 52 நாள்க்குள்ளாக அவர்கள் கர்த்தருடைய கரம் அவர்களுக்கு உதவியா இருந்ததினாலே கர்த்தருடைய கரம் அவரோடு கூட இருந்ததினாலே அந்த வேலையை வெற்றிகரமாய் செய்து முடித்தேன் வாசிக்கிறோம் வாதிலுகளும் மதில்களும் எல்லாம் புதுக்கி பணியுவானிடையாய் அங்கே வாசல்களையும் மதில்களையும் புதிதாக கட்டினார்கள் என்று வாசிக்கிறோம் நெகேமியா என்ற ஒரு வக்தி நெகேமியா என்று சொல்லக்கூடிய ஒரே ஒரு நபர் யெகோவா ஆசீர்வதிக்கிறது என்ற அர்த்தத்தோடு கூட உள்ள ஒரு நெகேமியாவ் தேவன் உதவி செய்வார் என்கிற ஒரு எதிர்பார்ப்போடு வாழ்ந்த ஒரு நபர் ஓ மற்றவரை அன்வேஷிக்கிற ஹிருதயம் உள்ள ஒரு வக்தித்வம் மற்றவர்களை விசாரிக்க கூடிய ஒரு இருதயமுள்ள ஒரு மனுஷன் கரஞ்சு பிரார்த்திச்சு நிலவிளிக்கிற ஹிருதயமுள்ள ஒரு மனுஷன் அழுது ஜெபிக்க கூடிய ஒரு மனுஷன்
ഉന്നത പദവി വിട്ട് താഴെ അവസ്ഥയിലേക്ക് ഇറങ്ങി വരുവാൻ ഹൃദയമുള്ള ഒരു മനുഷ്യൻ ഉയർന്ന പദവിയിലിരുന്ന് എന്ത നിലയിലും താഴ്ന്ന പദവിക്ക് വരവേണ്ടുമെങ്കിൽ എണ്ണമുടിയ ഒരു ഹൃദയമുള്ള ഒരു മനുഷ്യൻ ജനത്തെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ഒരുക്കുവാൻ ഹൃദയമുള്ള ഒരു മനുഷ്യൻ ജനങ്ങളെ കർത്താവിന്റെ ഊഴിയത്തിനായി വേലയ്ക്കായി ആയത്തം പണ വേണ്ടുമെങ്കിൽ ഹൃദയമുടിയ ഒരു മനുഷ്യൻ അതിനു മുൻപ് തന്നെത്താൻ ഒരുക്കിയ ഒരു മനുഷ്യൻ അതർക്കുമുൻപാക തന്നെത്താനെ ആയത്തപ്പെടുത്തുന്ന ഒരു മനുഷ്യൻ ഓ ജനത്തെ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി എഴുന്നേൽപ്പിച്ച് നാം എഴുന്നേൽക്കുക എന്ന ആഹ്വാനത്തോടുകൂടെ ആ വേലയ്ക്ക് വേണ്ടി പുറപ്പെടുകയാണ് ജനത്തെ ഉത്സാഹമായി നാം എഴുന്ന് കട്ടുവോം എന്ന് ചൊല്ലുകിற അന്ന് വേലയ്ക്ക് ഉത്സാഹമായി അളത്ത ഒരു ഹൃദയമുള്ള മനുഷ്യൻ പുറത്തുനിന്നും അകത്തുനിന്നുമുള്ള എതിർപ്പുകൾ പ്രാർത്ഥനയോടുകൂടെ നേരിടുവാനിടയായി വെളിയേ എഴുന്ന് വരക്കൂടിയ പ്രശ്നങ്ങളെയും ഉള്ളേ എഴുന്ന് വരുന്ന പ്രശ്നങ്ങളും ജപത്തോടു കൂടെ അതിലെ കൈയാണ്ട ഒരു മനുഷ്യൻ അവിടെ എങ്ങും നെഹമ്യാവ് പരാജയപ്പെട്ടു പോയില്ല അങ്ങ് എങ്കേയുമേ നെഹമ്യാ തോൽവി അടൈന്നതാ നാ പാർക്കവില്ലേ അവർ പണിത വിധത്തെ കുറിച്ച് നാം കേൾപ്പാനിടയായി അവർ കട്ടിന വിധത്തെ കുറിച്ച് നാം ചിന്തിച്ചു കൊണ്ടിരുന്നോ ആരൊക്കെ പണിതുവെന്ന് നാം ചിന്തിച്ചു യാരെല്ലാം കട്ടിനാറല്ലെന്ന് ചൊല്ലി ചിന്തിച്ചു കൊണ്ടിരുന്നോ എല്ലാവരും കർത്താവിന്റെ വേലയിൽ അവരാലാവോളം ചെയ്തു എല്ലാരും കർത്തരുടെ വേലയെ അവരവർ തങ്ങളാൽ എന്നെ വേല ചെയ്യണമോ അതേ വേലയെ അവർ ചെയ്താർ മഹാപുരോഹിതൻ മുതൽ തുടങ്ങി ഏറ്റവും താഴെയുള്ള വ്യക്തി വരെ എല്ലാവരും വ്യത്യസ്ത നിലകളിൽ ആ വേലയിൽ ചുമൽ കൊടുപ്പാനിടയായി പ്രധാന ആശാരികൾ തുടങ്ങി തരമറ്റമുള്ള സാധാരണ മനുതൻ കൂടെ അന്ന് വേലയെ ചെയ്യുവതുക്ക് തങ്ങൾ കൈകളെ തിടപ്പെടുത്തി മുന്നേ ചെന്നാർ എന്നാൽ അവരുടെ ഇടയിൽ ചില ശ്രേഷ്ഠന്മാർ ഈ വേലയിൽ നിന്ന് മാറി നിന്നു ചില അവർ ആണാൽ ഇപ്പടി നടക്കുമ്പോൾ അവർക്കിടയെ ഇരുന്ന ചില പ്രഭുക്കൾ അവർ വേലയിൽ നിന്ന് പിൻവാങ്ങി പോനാർ വേല ചെയ്യാമിരുന്നാൽ ശ്രേഷ്ഠന്മാർ മാറിയാലും കർത്താവ് ആരംഭിച്ച വേല പൂർത്തീകരിക്കുമെന്നുള്ളതാണ് നെഹമ്യാവിന്റെ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് നെഹമ്യാൻ പുസ്തകം നമുക്ക് ഒരു കാര്യത്തെ കറ്റക്കൊടുക്കുന്നത് ഒരു അത് പ്രഭുക്കൾ പിൻവാങ്ങി പോനാലും പ്രഭുക്കൾ അവർ അത് വേലയിൽ ഇല്ലാമിരുന്നാലും കർത്തരുടെ വേലയെ തുടർന്ന് ചെയൽപ്പെടുത്ത മുടിയും എന്നതേ ഉറുദിയായി കാട്ടുകിറത് കർത്താവ് ആരംഭിച്ച വേല പൂർത്തീകരിക്കുമെന്നുള്ളത് യാതൊരു സംശയമില്ല ഓ കർത്തരുടെ വേലയെ തടുപ്പതിക്ക് ഒരുവരാളും മുടിയാതെ കർത്തർ ആരംഭിച്ച വേലയെ അവർ കട്ടായം നിറവ് ചെയ്യാർ ഇപ്രകാരം പണിതുവെന്ന് നാം ചിന്തിച്ചു എന്ത വിധത്തിലെ അവർ പലതു പാർത്തു നാം ചിന്തിത്തോം തമ്മിൽ തമ്മിലുള്ള ബന്ധത്തിൽ അവർ പണിതു അവർ ഒരുവർക്കൊരുവർ ഉള്ള ഐക്യത്തോട് അവർ പണിതാറുകൾ കുടുംബത്തിന്റെ അറ്റകുറ്റങ്ങൾ അവർ തീർക്കുവാനിടയായി കുടുംബത്തിന്റെ പഴുതുകളെ അവർ സരി ചെയ്തവർ കട്ടിനാറുകൾ ജാഗ്രതയോടെ ഉള്ള കത്തി ജ്വലിക്കുന്ന നടത്തത്തോടെ ബാരുകുമാർ അവരുടെ നടുവിൽ എഴുന്നേൽപ്പാനിടയായി അങ്ങെ ബാരുകുമാരെ ചൊല്ലക്കൂടിയവർ പ്രകാശിച്ച് എഴുന്നിരിക്കൂടിയ അവർ നബർകൾ അങ്ങേ എഴുന്ന കട്ടിനാറുകൾ അങ്ങനെ അവർ കർത്താവിന്റെ വേല പൂർത്തീകരിപ്പാനിടയായി തീർന്നു അവർ അപ്പടിയാകെ കർത്തരുടെ വേലയെ അവർ നിറവ് ചെയ്താർ ഇന്ന് രാത്രി നെഹമ്യാവ് നമ്മോട് സംസാരിക്കുന്നത് നാം എഴുന്നേൽക്കണം എന്നുള്ളതാണ് ഇന്ന് ഇരവിലെ നെഹമ്യ നമ്മളോട് കൂടെ പേശിത വാർത്തയെ നിങ്ങളും എഴുന്നേൽക്ക വേണ്ടും എന്ന് ചൊല്ലി ഓ ഒരു യുവ സഹോദരൻ എന്ന നിലയിൽ ഞാൻ എവിടെയാണ് നിൽക്കുന്നത് ഓ ഒരു വാലിബ സഹോദരൻ നിലമേലെ നാൻ എങ്ങേ നിൽക്കേൻ ഒരു യുവ സഹോദരി എന്ന നിലയിൽ ഞാൻ എവിടെയാണ് നിൽക്കുന്നത് ഒരു വാലിബ സഹോദരി എന്ന നിലമേലെ നാൻ ഇപ്പോൾ എങ്ങേ നിന്നുകൊണ്ടിരിക്കേൻ ഒരു ദൈവദാസൻ എന്ന നിലയിൽ ഞാൻ എവിടെയാണ് നിൽക്കുന്നത് ഒരു ദൈവമുടേ ഊഴിയക്കാരന്റെ നിലമേലാണ് എങ്ങേ നിന്നുകൊണ്ടിരിക്കേൻ സഭയിലെ ഒരു ശുശ്രൂഷകൻ എന്ന നിലയിൽ ഞാൻ എവിടെയാണ് നിൽക്കുന്നത് സഭയിലെ ഉള്ള ഊഴിയക്കാരന്റെ നിലമേലാണ് എന്നെ എങ്ങേ നിന്നുകൊണ്ടിരിക്കേൻ ഓ കർത്താവ് നമ്മോട് സംസാരിപ്പാനിടയായി തീരട്ടെ ഓ ദേവൻ നമ്മളോട് കൂടെ ഒരു പേശുവതൊക്കെ ഒരു വായ്പ കൊടുപ്പം എന്റെ കർത്താവെ എന്റെ ജീവിതം കൊണ്ട് നിനക്ക് എന്ത് പ്രയോജനമുണ്ട് ആണ്ടവരെ എന്നുടേ വാഴ്ക്കയ്ക്ക് എടുത്ത് ഉമക്ക് എന്നെ പ്രയോജനം ഇരിക്കുന്നത് എന്റെ ജീവിതം കൊണ്ട് എന്റെ ഭാര്യയ്ക്ക് പ്രയോജനമുണ്ട് എന്നുടേ വാഴ്ക്കയും മൂലമാകെ എന്റെ മനവിക്ക് പ്രയോജനം ഇരിക്കുന്നത് എന്റെ ജീവിതം കൊണ്ട് എന്റെ ഭർത്താവിന് പ്രയോജനമുണ്ട് എന്നുടേ വാഴ്ക്കൊണ്ട് എന്നുടേ ഗണവനുക്ക് പ്രയോജനം ഇരിക്കുന്നത് എന്റെ ജീവിതം കൊണ്ട് എന്റെ മക്കൾക്ക് പ്രയോജനമുണ്ട് എന്നുടേ വാഴ്ക്കൊണ്ട് എന്റെ പിള്ളേകൾക്ക് പ്രയോജനം ഇരിക്കുന്നത് എന്റെ ജീവിതം കൊണ്ട് എന്റെ മാതാപിതാക്കൾക്ക് പ്രയോജനമുണ്ട് എന്നുടേ വാഴ്ക്കൊണ്ട് എന്റെ പെറ്റോർക്ക് അപ്പാമാവുക്ക് പ്രയോജനം ഇരിക്കുന്നത് എന്റെ ജീവിതം കൊണ്ട് ലോകക്കാർക്ക് പ്രയോജനമുണ്ട് ഓ എന്നുടേ വാഴ്ക്കയെ വൈത്ത് ഉലകത്തിലെ മക്കൾക്ക് പ്രയോജനം ഇരിക്കുന്നത്
എന്റെ ജീവിതം കൊണ്ട് നിനക്ക് എന്താണ് പ്രയോജനമുള്ളത് ആനാൽ ആണ്ടവരെ എന്നുടേ വാഴ്ക്കയെ വെച്ച് ഉമക്ക് എന്നെ പ്രയോജനം ഇരിക്കുന്നത് എന്നതിനെ ചിന്തിപ്പോ ആ കർത്താവാണ് നമ്മെ നിലനിൽക്കുവാനിടയായി തീർക്കുന്നത് അന്ത ദേവൻ താൻ നമ്മെ ഇപ്പോഴത്തെ നിലനിർത്തിക്കൊണ്ടിരിക്കുക ഈ പ്രതികൂലത്തിന്റെ നടുവിൽ ഒരു ദോഷവും തട്ടാതെ വണ്ണം സംരക്ഷിക്കുന്നത് ഈ കർത്താവാണ് നമ്മെ ഇവളോ പെരിയ പ്രശ്നത്തിലെ ഒരു പ്രശ്നം അണുകാതെ പിടിക്ക് ദേവൻ നമ്മെ അലുമയായി നടത്തിക്കൊണ്ട് വരിക എത്രയോ പേരുടെ ജോലികൾ നഷ്ടപ്പെട്ടപ്പോൾ ഇന്നും കർത്താവ് എനിക്ക് ജോലി തന്നിട്ടില്ലയോ എത്രയോ അവരുടെ വേലകൾ അവൾ വിട്ട് വിളകുന്ന പോലെ അങ്ങ് ഇളന്ന പോലെ എനിക്ക് ഇന്നും ദേവൻ വേലയെ കൊടുത്തിരിക്കാ എത്രയോ ആളുകളുടെ ആരോഗ്യം ക്ഷയിച്ചപ്പോൾ എനിക്ക് ഇന്നും കർത്താവ് ആരോഗ്യം തന്നിട്ടില്ലയോ എത്രയോ പേര് ശരീര ബലവീനത്തോടെ വാഴുമ്പോൾ ദേവൻ എനിക്ക് ഇന്നും ശരീര ബലത്തെ കൊടുത്തിരിക്കാ എത്രയോ പേര് ഭൗതിക നന്മകളില്ലാതെ നിലവിളിക്കുമ്പോൾ എനിക്ക് കർത്താവ് ഭൗതിക നന്മ തന്നിട്ടില്ലയോ എത്രയോ പേര് ഉലകപ്രകാരമാണ് നന്മയില്ലാതെ ഇരിക്കുമ്പോ ദേവനത് ഉലകപ്രകാരമാണ് ആശീർവാദം കൊടുത്തിരിക്കാറല്ലവാ എന്റെ കർത്താവേ എന്റെ ജീവിതം കൊണ്ട് കർത്താവിന്റെ വേലയ്ക്ക് എന്ത് പ്രയോജനമെന്ന് ഇന്ന് രാത്രി ഇന്ന് ചിന്തിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ ഇന്ന് ഇരവിലെ ആണ്ടവരെ എന്നുടേ വാഴ്ക്കയെ കൊടുത്തിരിക്കുന്ന വാഴ്ക്കിനുള്ള ഉമക്ക് ഏതാവ് പ്രയോജനം ഇരിക്കുന്നത് ചിന്തിപ്പതിർക്ക് ആണ്ടവരെ എനിക്ക് ഉദവി ചെയ്യുമെന്ന് ചൊല്ലാമേ ദേവസ്വമത്തിൽ ഒപ്പുകൊടുക്കും നാളെ ഞാൻ ചിലവ് ചെയ്യാമെന്നല്ല ചിന്തിക്കേണ്ടത് നാളേക്ക് ഇത് ചെയ്യുവാൻ വേണ്ടി നാം ചിന്തിക്ക വേണ്ടി ആവശ്യമില്ലേ എനിക്ക് നല്ലൊരു ജോലിയും നല്ല നന്മകളും ലഭിച്ചാൽ ഞാൻ ചില കാര്യങ്ങൾ കർത്താവിന് വേണ്ടി ചെയ്യാമെന്നല്ല ചിന്തിക്കേണ്ടത് എന്നുടേ വാഴ്ക്കയിലെ നല്ല വേലകൾ ഏതാവ് നന്മകൾ കിടത്താലും കർത്താവിന്റെ വേലയെ ചെയ്യുവാനും നാം ചിന്തിക്കൂടാതെ ഇന്ന് നിനക്ക് കർത്താവ് തന്നിട്ടുള്ള അവസരം കൊണ്ട് എന്ത് പ്രയോജനമാണ് കർത്താവിന്റെ വേലയോടുള്ള ബന്ധത്തിലുള്ളത് ഇന്ത്യക്ക് ദേവൻ ഉണ്ണു കൊടുത്തിരിക്കുന്ന തരുണത്തിലെ ദേവൻ ഉന്മൂലമാക ദേവനുക്ക് എന്റെ പ്രയോജനം എന്നത് നാം ചിന്തിക്ക വേണ്ടും നമുക്ക് നമ്മെ തന്നെ ഒന്ന് കാണുവാൻ കർത്താവ് സഹായിക്കട്ടെ നമുക്ക് നമ്മെ നാമേ പാർപ്പതിർക്ക് ദേവൻ നമുക്ക് ഉദവി ചെയ്യാറാക ബാലൂക്കിനെ പോലെ നമുക്ക് ജാഗ്രതയോടുകൂടെ എഴുന്നേൽപ്പാൻ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി എഴുന്നേൽപ്പാൻ ഇടയായി തീരട്ടെ ബാറുക്കെ പോലെ കർത്താവുടിയ ഊഴിയത്തിലേക്ക് നാം ജാഗ്രതയായി എഴുന്നിരിക്ക ദേവന് ഉദയിച്ചുവാറാക ഇന്ന് രാത്രിയിലും ദൈവത്തിന്റെ കൈ നമുക്ക് അനുകൂലമായിട്ടുണ്ട് ഇന്ന് ഇരവിലും ദേവനുടേ കരം നമുക്ക് അനുകൂലമായിരിക്കുന്നത് ആ കൈ അനുകൂലമായിട്ടുള്ളത് കൊണ്ടാണ് ചെന്നൈയിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമായി നാം ഈ ദൈവവചനം ശ്രദ്ധിപ്പാനിടയായി തീരുന്നത് അന്ത ദേവുടെ കൈ നമുക്ക് അനുകൂലമായി ഇരുപ്പതിനാലേ ചെന്നൈയിലും ഉലകത്തിൻ പല പൈതിയിലും ഇരുന്ന് ഇണ്ടെങ്കിൽ നാം അത് വസനത്തെ കേട്ടുകൊണ്ടിരിക്കുന്നു ദൈവത്തിന്റെ കൈ എനിക്ക് അനുകൂലമായിട്ടുള്ളപ്പോൾ എന്റെ കൈ ദൈവത്തിന് അനുകൂലമായിട്ട് നിൽക്കുവാനിടയായി തീരുന്നുണ്ടോ ദേവുടെ കൈ എനിക്ക് അനുകൂലമായിരിക്കുമ്പോൾ എന്നുടേ കൈ ദേവനുക്ക് അനുകൂലമായിരിക്കത് എന്നതിനെ ചിന്തിച്ചിരിക്കുന്നീങ്ങളാ ഒരു തിരിച്ചറിവും മാനസാന്തരവും നമ്മുടെ മധ്യത്തിൽ ഉണ്ടാകുവാൻ കർത്താവ് സഹായിക്കട്ടെ ഒരു മനം തിരുമ്പതും ഒരു പുരിന്തുകളും കർത്താവ് സമൂഹത്തിൽ എന്തൊക്കെ നമുക്ക് ഏറെടുക്ക വേണ്ടിയിരിക്കുന്നു നാം ലോകത്തിന്റെ നേരെ വിരൽ ചൂണ്ടുന്നതിന് മുൻപ് നമ്മുടെ ജീവിതങ്ങളോട് വിരൽ ചൂണ്ടുവാൻ കർത്താവ് സഹായിക്കട്ടെ നാം ഉലകത്തിന് നേരാകണം വിരകളെ ചുറ്റിക്കാട്ടുക നമ്മെ നാമേ നമ്മത് വിരലെ നമ്മെ നാം ചുറ്റിക്കാണ്പോം നാം കവലയിൽ നിന്നുകൊണ്ട് ലോകത്തോട് വിരൽ ചൂണ്ടി പ്രസംഗിക്കുന്നതിന് മുൻപ് എന്റെ ഹൃദയത്തോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിപ്പാനിടയായി തീരട്ടെ നാം ഉലകത്താരെ പാർത്ത് നമ്മത് വിരകളെ ചുറ്റി അവർ പേസുക്കുമ്പതാക നമ്മുടെ വാഴ്ക്കയെ നിനത്ത് നം വിരകളെ ചുറ്റിക്കാട്ടി നമുക്ക് നാമേ പേസി പാർപ്പം നാം എഴുന്നേൽക്കേണ്ടിയ കാലഘട്ടമാണ് നാം എഴുന്നിരിക്ക വേണ്ടിയ ഒരു കാലഘട്ടം ഇതുതാണ് കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ ദേവനം എല്ലാവർക്കും ഉദവി ചെയ്യാറാക ഈ നിലയിൽ ശുശ്രൂഷ ജീവൻ അവസരം നല്ല പ്രിയപ്പെട്ടവരോടും എന്റെ നന്ദിയെ അറിയിക്കുകയാണ് ഇന്ന നിലമേലെ കത്തോടെ ഊഴിയത്തെ ചെയ്യുവതിക്ക് എനിക്ക് വായ്പ കൊടുത്ത എല്ലാ ദേവദാസുകൾക്കും നന്ദി തിരുത്തിക്കൊള്ളുകിറേൻ എല്ലാ പ്രിയപ്പെട്ടവരോടും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു ഇത് തലമേറ്റ് നടത്തുക അനേത്തു പ്രിയമാണവർക്കും ആണ്ടവർ യേശു ക്രിസ്തു നാമത്തിനാളെ നന്ദി തെരിവിത്തു കർത്താവിന്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുന്നോ കർത്താവിന്റെ വരികയ്ക്കാക നാമെ ആയത്തപ്പെടുത്തിക്കൊള്ളുവോ ഓ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുവാൻ നാളുകൾ ഇനി അധികമില്ല ഒരു നാൾ ഇക്കാല സത്തം കേൾക്കക്കൂടിയ കാലങ്ങൾ വെകു ദൂരത്തിൽ കിടയാത് ഓ ഒരു പക്ഷേ ഇന്ന് രാത്രി ആ കാഹളത്തിന്റെ ശബ്ദം കേൾക്കുമോ നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ ഒരുവേള ഇന്ന് ഇരവിലെ അന്ത ഇക്കാല സത്തം കേൾക്കുമെന്ന് നമുക്ക് ഒരുവർക്കും തെരിയാത് ഓ നമുക്ക് അതിനു വേണ്ടി ഒരുങ്ങാം നാം അതർക്കാക നാം ആയത്തമാവോ ആമേൻ കർത്താവായ യേശുവേ വരയണമേ എന്ന് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് നമുക്ക് കർത്താവിനോട് പറയാം ആമേൻ കത്രാ യേശുവേ വാരുമെന്ന് ചൊല്ലണം ഹൃദയത്തിന് ആഴത്തിൽ നിന്ന് നമ്മൾ അത് ഒപ്പുകൊടുപ്പോം ഒരു സിംഹം സട കുടഞ്ഞെഴുന്നേൽക്കുന്നത് പോലെ ദൈവമക്കളായ നാം വേർപെട്ട ദൈവജനമായ നാം ഒന്ന് എഴുന്നേൽപ്പാനിടയായി തീരട്ടെ ഒരു സിംഹം എപ്പടി ഗംഭീരമായി കർച്ചിക്കുന്ന ഒരു സത്യത്തോട് എഴുന്ന നിൽക്കുന്നതോ ദൈവജനമായ നാം ധൈര്യമായി അതിരുകൊണ്ട് നാം നിൽപ്പോം കർത്താവ് നമ്മെ എല്ലാവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ നാം അനേവരെയും ഇപ്പൊ ഏർപ്പെട്ട വചനങ്ങളാലെ ദേവൻ നമ്മെ ആശീർവദിപ്പാറാക ആമേൻ ആമേൻ താങ്ക് യു ബ്രദർ എബി കെ ജോർജ്
evangelist from Malleshwari, Kerala, for the thought-provoking and blessed message, Bible study, that you have been taking these 3 days from the various small points from the book of Nehemiah. Arise, let us build. We praise God for having gone deep in our hearts, mind, and soul. And may the good Lord continue to be with you as you carry forward with the word of God, not only in Kodambakkam Christian Brethren Assembly, but also in other places across Kerala and in the world. We praise God for everything. May God continue to be with you. I am not going to repeat all the points, but just one point I just want to tell and finish before that. If at all we want to come up, the leaders have to be very careful, and they have to be very careful in coming up with the generation, this generation. We have the Lord is going to come very quickly, it's very much evident. But one thing is very important, the leaders, when Nehemiah rose up, the whole generation, the whole people in that place got up and worked for the walls to be reconstructed, the Jerusalem walls. And within 52 days, a record time, the Jerusalem walls were reconstructed just because of that one man God had used him, Nehemiah. We praise God for that point that has come to us strongly. But also, we have to remember the relationship, the fellowship between one another also should be very well maintained. Not only the leaders have their responsibility, but every dear one in the church has a responsibility. And also in the family, we have seen the responsibility is very high. And finally, we have to be careful of how we do the Lord's work. Are we doing it for namesake, or are we doing it with a burden very much for God? And that is the aspect we have to think about and introspect our hearts. And if at all we are doing it for namesake, then what we are doing is only minimal, and that is not as a sweet savor arising to God. May we continue to ponder on this, but more importantly, let us change our heart before we ask the world to change, so that the name of the Lord would be glorified. Thank you, dear brother evangelist A.B.K. George, for strongly, very strongly bringing this message. May the good Lord be with you, your family, the assembly where you are in fellowship with, and the ministries you are involved in. We also thank and praise God for evangelist John Kennedy, the blessed way he had translated these 3 days for his dear friend A.B.K. George, and for the Lord he loves. May God be with evangelist John Kennedy from Virudhunagar. May God bless him also, his family, and the ministries he's involved in. Now we also thank Shibu Jose, your brother from Udamalpet, for having sang the songs in a very blessed way, always being part of Kodambakkam Assembly, more than words can tell. May the blessed Lord be with him and his family also, and the assembly where he's fellowship with. We also thank all the participants who have come, joined, and made it a day for the glory of God, not for any one of us, but for God's glory. May the blessed Lord be with each one of you as you continue to lead your life for a life of God's way. May the Lord help us and guide us. Now, for the closing prayer, I request for the closing prayer, I request Brother Prabhakaran from Roypuram Assembly, I believe, to close in with a word of prayer. Over to Roypuram Assembly, Brother Prabhakaran.
Praise the Lord, brother. Praise the Lord. எங்களை அளவில்லாமல் நேசிக்கின்ற பரலோக பிதாவே, இந்த நாளிலும் ஆண்டவரே இந்த நேரத்தை எங்களுக்கு கொடுத்து உம்முடைய தாசன் மூலமாக சகோதரர் அபி ஜார்ஜ் அவர்கள் மூலமாக கொடுத்த உம்முடைய வார்த்தைகளுக்காக நாங்கள் உமக்கு நன்றி செலுத்துகின்றோம். நெகேமியாவின் புஸ்தகத்திலிருந்து கடந்த 3 நாட்களாக ஆண்டவரே நீர் கற்பித்த சத்தியங்களுக்காக நாங்களும் ஆண்டவரே நாங்கள் அதற்கு கீழ்ப்படிந்து நடக்க நீர் உதவி செய்தார்களும், எழுந்து கட்டுவோம் வாருங்கள் என்ற வார்த்தையின்படியாக எங்களுக்கென்று ஆண்டவரே நீர் கொடுத்திருக்கிற அந்த தாளந்துகளின்படியாக ஆண்டவரே எங்களுக்கு நீர் கொடுத்திருக்கிற ஊழியங்களை செய்யத்தக்கதான கிருபைகளை நீர் கொடுக்கும்படியாக நாங்கள் ஜெபிக்கின்றோம். தாசனே எங்கள் மத்தியிலே 3 நாட்களிலும் வல்லமையாக எடுத்து பயன்படுத்தினதற்காக நாங்கள் உமக்கு நன்றி செலுத்துகின்றோம். தொடர்ந்து அவரை எடுத்து நீர் பயன்படுத்தியாரலும், அவருடைய குடும்பத்தை ஆசீர்வதித்தாரலும், அவர் செய்கின்ற ஊழியங்களை நீர் ஆசீர்வதிக்கும்படியாக நாங்கள் ஜெபிக்கின்றோம். அது போல மொழிபெயர்த்த அருமையான சகோதரர் ஜான் கென்னடி அவர்களுக்காக நாங்கள் உண்மை ஸ்தோத்தரிக்கின்றோம். சரியான வார்த்தைகளை கொண்டு ஆண்டவரே அங்கே தமிழில் மொழிபெயர்க்கும்படியான கிருபைகளை கொடுத்தீர், அதற்காக நாங்கள் உண்மை ஸ்தோத்தரிக்கின்றோம். ஆண்டவரை தொடர்ந்து அவரையும் நீர் ஆசீர்வதித்து அவர் கொடுத்திருக்கிற ஊழியங்களை வல்லமையாக எடுத்து பயன்படுத்தும்படியாக நாங்கள் வேண்டிக் கொள்கின்றோம். கோடம்பாக்கம் திருச்சபைக்காக சகோதரர் சந்தோஷ் ஜான்சன் அவர்களுக்காக நாங்கள் உண்மை ஸ்தோத்தரிக்கின்றோம். தொடர்ந்து அவரையும் ஆண்டவரை பாரத்தை கொடுத்து கர்த்தாவே ஒவ்வொரு நாளும் ஆண்டவரே உம்முடைய வார்த்தைகள் இந்த காணொலி மூலமாக கொடுக்கும்படியான கிருபைகளை கொடுத்து வருகிறீர். அநேகர் அதை கேட்டு பயனடையும்படியாக இந்த நாட்களில் அவர்களையும் நீர் பயன்படுத்தி வருகிற கிருபைகளுக்காக உமக்கு நன்றி செலுத்துகின்றோம். இந்த நேரத்தை நீர் எங்களுக்கு ஆசீர்வதித்து கொடுத்ததற்காக ஸ்தோத்திரம். பாடல் பாடின சகோதரனுக்காக நாங்கள் உமக்கு நன்றி செலுத்துகின்றோம். ஆண்டவரை இப்படியாக அனைவரும் இணைந்து கர்த்தாவே இந்த ஊழியத்தில் ஈடுபட்டு உம்முடைய நாமத்தை மகிமைப்படுத்தக்கூடிய கிருபைகளை ஒவ்வொரு நாளும் நீர் கொடுத்து வருகிறதற்காக நாங்கள் உமக்கு நன்றி செலுத்துகின்றோம். எங்களுக்கல்ல கர்த்தாவே, எங்களுக்கல்ல, உம்முடைய நாமத்திற்கே மகிமை வர பண்ணும் என்று சொல்லி சங்கீதத்துக்காரன் சொல்கிறது போல இந்த வேலையிலும் ஆண்டவரே நாங்கள் உம்முடைய நாமத்திற்கு மகிமையாக எல்லாவற்றையும் செய்யத்தக்கதாக நீர் வழிநடத்தி வருகிறீர், அதற்காக உமக்கு நன்றி செலுத்துகின்றோம். உம்முடைய கரங்களில் ஆண்டவரை எங்களை தாழ்த்தி உம்முடைய கரத்தில் ஒப்புக் கொடுக்கின்றோம். நீர் செய்த எல்லா நன்மைகளுக்காக நாங்கள் உமக்கு நன்றி செலுத்துகின்றோம். ஆண்டவரே நாங்கள் கேட்ட வார்த்தைக்கு கீழ்ப்படிந்து நடக்கக்கூடிய இருதயத்தை நீர் எங்களுக்கு கொடுக்கும்படியாக நாங்கள் ஜெபிக்கின்றோம். தலைவர்களாக, ஊழியர்களாக எந்த நிலையிலே நாங்கள் சபையில இருக்கிறோம் என்பதை ஆராய்ந்து ஒரு விஷயத்தை பார்த்து ஆண்டவரை உமக்கு பிரியமாய் நடக்க நீர் என்ன நோக்கத்திற்காக இவர்களை ஏற்படுத்தி வைத்திருக்கிறீர்களோ அந்த நோக்கம் நிறைவேற நாங்கள் வேண்டிக் கொள்கின்றோம். எங்களை தாழ்த்தி உம்முடைய கரத்துல ஒப்புக் கொடுக்கின்றோம். தொடர்ந்து இந்த ஜூம் வேத ஆராய்ச்சி கூட்டங்களை ஆசீர்வதித்தரலும். ஆண்டவரே உம்முடைய நாமம் மகிமைப்படட்டும். ஆண்டவராகிய இயேசு கிறிஸ்துவின் விலையேற பெற்ற பரிசுத்த நாமத்திலே ஸ்தோத்திரத்தோடு வேண்டிக் கொள்கிறோம் ஜீவனுள்ள நல்ல பிதாவே, ஆமேன். May the love of God the Father, the grace of the Lord Jesus Christ and the fellowship of the Holy Spirit be with each one of us now and forevermore. Amen. Thank you, Brother Prabhakaran from Royapuram Assembly, the elder of Royapuram Assembly, for the closing prayer. Now, we also thank all of you once again. With this, we are closing here for today. Tomorrow is the Lord's Day. Let us prepare our heart truthfully for the Lord's table, to take part of the Lord's table and give all glory to God in everything. Till we meet on Monday evening, God willing, till then, may the blessed Lord be with each one of us. God bless.